പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് വരുമ്പം ഇത്രയും വർഷമായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഇന്ന് വന്നാലും മതി. വന്നാൽ എന്ത് നടക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്? തുടങ്ങിയതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ബീച്ചിലാണ് നിൽക്കുന്നത്. ബീച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, കടൽ തന്നെയാണ്, പക്ഷെ ആഴം കുറവാണ്. ബീച്ചെന്ന് പറയുമ്പം ആഴം കുറവാണ്, ആൾ കൂടുതൽ കാണും, ഭയങ്കര ബഹളവുമായിരിക്കും. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഈ നടുക്കടലിലോട്ട് പോകും. ഈ ഇരിക്കുന്ന എല്ലാവരും ഒന്നും കൂടെ കാണുകയല്ല. ചിലർ ഉറക്കമായിരിക്കും, ചിലർ വാച്ച് നോക്കിക്കൊണ്ടിരിക്കും, ചിലർ വായിക്കോട്ടൊക്കെ വിടും. ബാക്കിയുള്ളവരെയും കൊണ്ട് ഞാൻ നടുക്കടലിലോട്ട് പോകും. അവിടെ ആൾ കുറവായിരിക്കും, ആഴം കൂടുതലായിരിക്കും. അമേൻ. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്? ഈ കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് കണ്ടിട്ടുള്ളവരൊന്ന് കൈപൊക്കട്ടെ. കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ്. കണ്ടിട്ടുള്ള കുറച്ച് പേരുണ്ടെങ്കിൽ പറയാനൊരു എളുപ്പമുണ്ട്. അതിനകത്ത് രണ്ട് ബാറ്ററി അല്ലെങ്കിൽ കറണ്ട് നമ്മളിങ്ങനെ കുത്തും, ശരിയാണോ? ചാർജ് ആയിക്കഴിഞ്ഞാൽ ഒരു സ്വിച്ച് ഇട്ടിട്ട് ഈ കൊതുക് വരുന്നിടത്തോടെ ഇങ്ങനെ വീശുമ്പം എന്നൊരു ശബ്ദം കേൾക്കും, ശരിയാണോ? അപ്പോൾ എന്ത് ചാകും? അങ്ങനെയുള്ള ചില വിശ്വാസികളുണ്ട്. അവരിങ്ങനെ ഉപവാസത്തിന് വന്നിരിക്കും, രണ്ട് മൂന്ന് കൊതുകിനെ കൊന്നേച്ചു പോകും. ഇടയ്ക്ക് നല്ലൊരു ആവേശം വരുമ്പോൾ ഒരു വീശ് അവർ വീശും, അന്നേരം എന്നൊരു ശബ്ദം കേൾക്കും, രണ്ട് മൂന്ന് കൊതുക് ചാകും. ഇവർ രക്ഷിക്കപ്പെട്ടിട്ട് 25 കൊല്ലമായെങ്കിലും കൊതുകിനെ അല്ലാതെ ഒന്നിനെയും കൊന്നിട്ടില്ല. കാരണം ഇവരുടെ പേരാണ് ബാറ്റ് വിശ്വാസി എന്ന് പറയും. അവരോട് ചോദിച്ചാൽ, ഞാൻ ചോദിക്കുന്നു, അവർക്ക് ശക്തിയില്ലേ? നിങ്ങൾ ഉത്തരം പറ, നമുക്ക് പ്രസംഗിക്കാം, ഞാൻ പ്രസംഗിക്കാം. ശക്തിയില്ലേ? ഉണ്ടല്ലോ. അവരോട് ശക്തിയില്ലെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? ശക്തി ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് എന്ത് ചത്തത്? കൊതുക് ചത്തത്. അവർക്ക് എന്തുണ്ട്? അങ്ങനെയുള്ള ആദാമിൻ്റെ കാലത്ത് ശക്തി പ്രാപിച്ച കുറച്ച് പേര് ഈ സഭയിലുണ്ട്. കാരണം ഒരു വീശും വീശി ഇങ്ങനെ അങ്ങ് പോവുക, കാരണം ഇറക്കി ഒന്നും വിടുകയല്ലോ സഭയെന്ന്. പ്രൈസ് ദി ലോർഡ്. അവർക്ക് വേണ്ടത്ര ശക്തി ലഭിച്ചിട്ടില്ല. ഞാൻ തെളിയിച്ചു തരാം. ഈ ബാറ്റിൽ വ്യാപരിക്കുന്ന ശക്തിയുടെ പേരാണ് കറണ്ട്, ശരിയാണോ? അതിന് അളവിന് വ്യത്യാസമുണ്ട്, കറണ്ടാണോ? എന്നാൽ ഇതേ ശക്തി അല്പം കൂടെ പവർ കൂട്ടിയാൽ മിക്സിക്കകത്ത് വർക്ക് ചെയ്യും, ശരിയാണോ? അവരാണ് ഈ വന്നിരിക്കും മുതലെപ്പോഴും അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം സംഭവം രണ്ടു ഒന്നാണെങ്കിലും ബാറ്റ് ചലിക്കുകയല്ല, മിക്സി ചലിക്കും. പിടി കിട്ടിയോ? അതാണ് കാത്തിരുന്ന് ശക്തിയെ പുതുക്കിയവർ. കഴിഞ്ഞ 17 ദിവസമായിട്ടും ബാറ്റായിട്ട് തന്നെ ഇരിക്കുന്നവരുണ്ട്, ചിലർ മിക്സി ആയിട്ടുണ്ട്. സ്തോത്രം പറഞ്ഞോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പറയാം സ്തോത്രം. എന്നാൽ പിന്നെയും ശക്തി കൂട്ടിയാൽ ചിലത് ഈ 60-70 ആഴത്തിൽ കിടക്കുന്ന കിണറ്റിലെ വെള്ളം 10 കെട്ടിടത്തിന് മുകളിൽ കയറ്റുന്ന മോട്ടർ. അമേൻ. ഈ മോട്ടറിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയോ? അടുത്തങ്ങ് ആർക്ക് നിൽക്കാൻ പറ്റിയല്ല. ചിലരങ്ങനെ, ചില പെന്തക്കോസ്തര അടുത്ത് ആർക്ക് വേണമെങ്കിലും ഇരിക്കാം, കാരണം അവർ ശബ്ദം ഉണ്ടാക്കത്തില്ല. അമേൻ. മറ്റതങ്ങനല്ല, മറ്റത് ചെറിയ ശബ്ദം ഉണ്ടാക്കുന്ന കൂട്ടത്തിലാണ് സ്തോത്രം. എത്ര പേർക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലായി? അപ്പോൾ ഇതിനകത്ത് മിക്സിയുണ്ട്, ബാറ്റുണ്ട്, മോട്ടറൊക്കെ ഉണ്ട്. ശക്തി അവിടെ കൊണ്ട് തീരുന്നില്ല. ശക്തി കൂടിയാൽ അമേൻ എവിടം വരെ പോകും? അമേൻ. ഈ മിക്സിയുടെയും ഈ ബാറ്റിൻ്റെയും ഈ മോട്ടറിൻ്റെയൊക്കെ പ്രത്യേകത സ്വിച്ച് ഇട്ടാലേ ഓണാകൂ. അതാണ് ഇപ്പോഴത്തെ പെന്തക്കോസ്ത് സഭ. 1:30 സ്വിച്ച് ഓഫ് ചെയ്യും, ഇത് നിൽക്കും. എന്നാൽ എപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്താലും 21 ദിവസത്തെ ഉപവാസം കഴിഞ്ഞാലും നിൽക്കാത്തൊരു ശക്തിയുണ്ട്. എത്ര പേർക്ക് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായി? നിശ്ചയിക്കപ്പെട്ട 21 ദിവസത്തെ യോഗം കഴിഞ്ഞാലും, വന്ന ദൈവദാസന്മാരെല്ലാം പോയാലും, 1.5 മണിക്ക് പ്രസംഗം തീർന്നാലും, പാട്ടവസാനിച്ചാലും, ഈ ഹോള് പൂട്ടിയാലും, ആരെല്ലാം പോയാലും വന്നാലും നിൽക്കാത്തൊരു ശക്തി. ഈ അഭിഷേകം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. വായിക്കാം 1 രാജാക്കന്മാർ 19:13. ആരുടെ കയ്യിലെ മൈക്ക്? 1 രാജാക്കന്മാർ 19:13. ആ വേണ്ട, വായിക്കണ്ട, മൈക്കിനകത്തോട് വായിച്ചാൽ മതി.
ഇത് മൂന്ന് പേർക്ക് കേൾക്കാനല്ല, ഇതൊക്കെ ദേ തരും, മൈക്ക് തരും, കൊടുത്തോ കൊടുത്തോ. ആ ഏലിയാവ്, ആ ഒരു നിമിഷം സിസ്റ്ററെ, ഏലിയാവ് എന്ത് കേട്ടിട്ട്? ഏത്? അപ്പോൾ ഇതിനു മുമ്പ് ഇത് വായിച്ചിട്ടില്ലെന്ന് ഇപ്പോൾ ഉറപ്പായി. ഇനി ഞാൻ പറയാം, പ്രീസ്റ്റലോ വായിച്ചിട്ടുണ്ടോന്ന് അറിയാനാ. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട്, ഗുഹയുടെ വെളിയിൽ നിന്ന് ഒരു ദൈവശബ്ദം കേട്ടിട്ട്. മക്കളെ ഇന്നത് ഓർത്തിരുന്നോണം, ഗുഹയുടെ വെളിയിൽ ഒരു ദൈവശബ്ദം ആര് കേട്ടു? ഏലിയാവ് കേട്ടു. മക്കൾ വായിച്ചു, ബാക്കി വായിച്ചു. ആ ആ അപ്പോൾ ഏലിയാവിനൊരു കാര്യം മനസ്സിലായി, ശബ്ദം കേട്ടപ്പോഴേ മനസ്സിലായി മുഖം മൂടിയേ ഇറങ്ങാവൂ. ശബ്ദിച്ചതാരാന്നറിഞ്ഞില്ല. കമോൺ, എല്ലാവരും ശ്രദ്ധിച്ചാൽ, നിങ്ങൾ ബൈബിൾ വായിച്ചോണ്ടിരിക്കാതെ എന്നെ ശ്രദ്ധിക്കേ. ശബ്ദം കേട്ടപ്പോഴേ ഏലിയാവിന് മനസ്സിലായി മുഖം മൂടിയേ ഇറങ്ങാവൂ, കാരണം കണ്ടാൽ കത്തിപ്പോകുന്നവൻ അവളി നിൽക്കുന്നത്. ആ നഗ്നമായ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തവനവളി. ഇന്ന് പകൽ ദൈവശബ്ദം തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനുണ്ടോ? അങ്ങനുണ്ടോ? ഉണ്ട്. അത് വായിക്കണം, അത് കളയരുത്. അപ്പോൾ തന്നെ റവലേഷൻ 1:12, തന്നോട് സംസാരിച്ച നാഥം. ആരാ പറഞ്ഞത്? തന്നോട് സംസാരിച്ച നാഥം. നിങ്ങി എന്തെന്ന്? കാണുവാൻ. നാഥം കാണുവാണോ കേൾക്കുവാണോ? നിങ്ങൾ ആരും ഒന്നും ശ്രദ്ധിക്കുന്ന പോലെ, നാഥം കാണുവാണോ കേൾക്കുവാണോ? പക്ഷെ ബൈബിളിൽ എഴുതിയത് എന്നോട് സംസാരിച്ച നാഥം എന്തെന്ന് കാണുവാൻ. അതെന്തിനാ? കേട്ടപ്പോഴേ മനസ്സിലായി ഇന്നാരാണെന്ന്. അതാ അത് പറയാനാ സ്വത്രം. അമേൻ. അങ്ങനെ ബൈബിളിൽ ചില വാക്യങ്ങളുണ്ട്, അങ്ങനെ ബൈബിളിൽ ചില വാക്യങ്ങളുണ്ട്. അമേൻ. ഹല്ലേലൂയ. ഇവിടുത്തെ വിഷയം ഏലിയാവ് ആ ശബ്ദം, അമേൻ, കേട്ടിട്ട് പുതപ്പുകൊണ്ട് എന്തു ചെയ്തു? മുഖം മൂടി. അമേൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ഏലിയാവ് എന്തുകൊണ്ട് മുഖം മൂടി? ഉത്തരം, നീതിസൂര്യനായ ദൈവത്തിൻ്റെ തേജസ് തൻ്റെ മുഖത്തടിക്കും. അതുകൊണ്ടാണ് മോശയോട് പറഞ്ഞത്, എന്നെ നിനക്ക് കാണാൻ പറ്റില്ല, നീ ആ പാറയുടെ പിളർപ്പിൽ നിൽക്കണം. അമേൻ. ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ കൈകൊണ്ട് ഞാൻ നിന്നെ മറയ്ക്കും, അപ്പോൾ എൻ്റെ പിൻഭാഗം നിനക്ക് കാണാം എന്ന് മോശയോട് പുറപ്പാട് 33:21 പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, ഏലിയാവിനോട് പറഞ്ഞു. അമേൻ. സ്തോത്രം. ഏലിയാവിനോട് ദൈവം സംസാരിച്ചു. ഏലിയാവ് പുതപ്പുകൊണ്ട് എന്ത് ചെയ്തു? മുഖം മൂടി. എന്തായി പ്രകാശത്തിൻ്റെ പ്രത്യേകത? മനുഷ്യ ശരീരത്തിൽ ദൈവ തേജസ് നേരിട്ട് പതിച്ചാൽ മനുഷ്യൻ കത്തി ചാമ്പലായി പോവും. ഈ പ്രകാശം മനുഷ്യൻ്റെ തൊക്കയിലടിക്കാൻ പാടില്ല. അപ്പോൾ ഏലിയാവ് എന്തെടുത്ത് പിടിച്ചു? പറ, പുതപ്പ്. അപ്പോൾ ആ പ്രകാശം ഏതേലടിച്ചു? പറ, പുതപ്പേൽ. അതുകൊണ്ടാണ് ഈ പുതപ്പിന് ഇത്ര പിടി. ഹാ, അതവിടെ നിൽക്കട്ടെ. സ്തോത്രം. ഹല്ലേലൂയാ. അമേൻ. നെക്സ്റ്റ് അതിനോട് ചേർന്ന് ഞാൻ പറയട്ടെ എൻ്റെ ബാക്കി. അമേൻ. 19:19 വായിച്ചോട്ടെ. അമേൻ. 19:13 വായിച്ചത്. 19:19. ആ, അങ്ങനെ ഈ പുതപ്പും കൊണ്ട് ഏലിയാവ് പുറപ്പെട്ട് സാഫാത്തിൻ്റെ മകനായ, ഒരു നിമിഷം എല്ലാവരും നിൽക്കണേ, നിങ്ങളെല്ലാവരും വായിക്കരുത്, തലയൊന്ന് ഉയർത്തി പിടിച്ചാട്ടെ, എഴുതിയെടുത്തോ. ഈ പുതപ്പ് നിങ്ങളുടെ മേൽ വീണോ ഇല്ലയോ? അമേൻ. ഇത് തെളിയിക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അമേൻ. വായിക്കണ്ട, ഞാൻ പറഞ്ഞോളാം. ലൂക്കോസ് 24:49. അമേൻ. നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി, ബാക്കി പറ, ശക്തി ലഭിച്ചിട്ട് എങ്കിൽ വായിക്കണം. അങ്ങനെയാണ് വായിക്കണം. ഇവിടെയാണ് ഒരു ചെറിയ തെറ്റ് നമുക്ക് പറ്റിയിരിക്കുന്നത്. ലൂക്കോസ് 24:49, ലൂക്കോസിൻ്റെ സുവിശേഷം 24. ആ, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ആ അയക്കും. ആ, നിങ്ങൾ മക്കളെ ഒന്ന് നിർത്തി, നിങ്ങളോ ആ ഉയരത്തിൽ നിന്ന് ലഭിക്കുവോളോ എന്നാണ് ഇവിടുത്തെ ഇരുന്ന ഒട്ടുമിക്ക പേരും പറഞ്ഞത്. അതൊന്നുകൂടെ മക്കൾ വായിച്ച് കേൾപ്പിച്ചേ. ആ, ശക്തി ധരിക്കുവോളം. ഇതൊരു പുതപ്പ. ഏലിയാവിൻ്റെ മേൽ ദൈവതേജസ് വീണ പുതപ്പുണ്ടായിരുന്നു. ചിലർ മനസ്സിൽ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പുതപ്പുണ്ടായിരുന്നെങ്കിൽ സാഫാത്തിൻ്റെ മകനെ ഞങ്ങളും പോയി കണ്ടേനെ. പക്ഷേ
ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. അങ്ങനെ ഏലിയാവ് പുതപ്പുമായി പോയി സാഫാത്തിൻ്റെ മകനായ ഏലീശയെ കണ്ടു. ആ അവൻ പന്ത്രണ്ടേർ കാളയോടുകൂടി ആ ആ യെസ് നമ്മളൊക്കെയാണ് പന്ത്രണ്ടാമത്തേൻ്റെ കൂടെ ആളില്ലെങ്കിൽ പതിനൊന്ന് മതി എന്ന് വെക്കും. നമ്മളൊന്നും കയറി കണ്ടത്തിനകത്ത് ചെളിക്കകത്തൊന്നും ചവിട്ടുമൊന്നുമില്ല. സ്തോത്രം അല്ലേലുയാ. പക്ഷേ ഈ ഉപദേശിയുടെ പ്രത്യേകത അതുകൊണ്ടാണ് പുള്ളിയുടെ മേലെ പുതപ്പിടാമെന്ന് ദൈവം തീരുമാനിച്ചത്. പുതപ്പിടുന്ന പുതപ്പ് ലഭിക്കേണ്ടവൻ്റെ സ്പെഷ്യാലിറ്റിയിലൊന്നാണ് പന്ത്രണ്ടാമത്തെ കാളകളുടെ കൂടെ താനായിരുന്നു. ഒരു പണിക്കാരൻ വന്നില്ല. സ്തോത്രം പറഞ്ഞാട്ടെ. എൻ്റെ ചോദ്യം, പിയൂണ് വന്നില്ല. ആര് വന്നില്ല? പിയൂണ്. അമ്മേൻ. തിരിച്ച് ഞാൻ ചോദിക്കുന്നു, ഒരു ദിവസം മാനേജർ വന്നില്ല ഓഫീസിൽ. പിയൂണിന് മാനേജരാകാൻ പറ്റുമോ? പറ ഉറപ്പല്ലേ? പക്ഷെ ഒരു ദിവസം പിയൂണ് വന്നില്ല. മാനേജർക്ക് പിയൂണാകാൻ പറ്റുമോ? ഉണ്ടെന്നില്ല. അമേൻ. മാനേജർ വന്നില്ലെങ്കിൽ പിയൂണിന് മാനേജരാകാൻ പറ്റുകയില്ല. പക്ഷെ പിയൂണ് വന്നില്ലെങ്കിൽ ഏത് മാനേജർക്കും ആരാകാം? പിയൂണാകാം. അതാ കൃപയുള്ളവൻ്റെ ലക്ഷണം, അഭിഷേകമുള്ളവൻ്റെ ലക്ഷണം അതാ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഇതിനകത്ത് ചിലരെ തൊടുക, ചിലരെ ദൈവം തൊടുക. ഒന്ന് താഴാൻ മനസ്സുള്ളവനെ, ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സുള്ളവനെ, ഒരു പിയൂണാകാൻ മനസ്സുള്ളവനെ, കർത്താവിന് വേണ്ടി എന്ത് വേദുവാകാൻ മനസ്സുള്ളവനെ, വയലിലെ ചെളിക്കകത്തേക്ക് ഇറങ്ങി പന്ത്രണ്ടേർ കാളയുടെ പന്ത്രണ്ടാമത്തെ ജോഡിയുടെ കൂടെ ആ ചെളിക്കകത്തൂടെ നടക്കാൻ മനസ്സുള്ളവനെ. ഇതാ ഏലിയാവ് അന്വേഷിക്കുകയായി രാവിലെ. ഏലിയാവ് ഏലീശയെ കണ്ടെത്തി. അമേൻ. അടുത്ത വാക്യം മക്കളെ വായിച്ച മക്കളെ. യെശയ്യാ പ്രവചനം വ്യാഖ്യാനിച്ചില്ല. സമാഗമന കൂടാരത്തിൻ്റെ 48 പലകയുടെ അർത്ഥം പറഞ്ഞില്ല. അടിപ്പ് പണിയായ വിളക്കിൻ്റെ തണ്ടിനെ കുറിച്ച് പറഞ്ഞില്ല. അന്താഴവും കൊളുത്തും എന്നൊന്നും പറഞ്ഞില്ല. പുതപ്പെട്ടതേ ഉള്ളൂ. അമേൻ. നിന്റെ മേൽ അഭിഷേകമുണ്ടെങ്കിൽ ഒരു കൊളുത്തും നിനക്കറിയത്തില്ലേലും. നിന്റെ മേൽ പുതപ്പുണ്ടെങ്കിൽ ഒരു കൊളുത്തിൻ്റെ അർത്ഥം നീ അറിയണ്ട. ഒരു പലകയുടെ അർത്ഥം നീ അറിയണമെന്നില്ല. ഒരഭിഷേകത്തിൻ്റെ വ്യാപാരമുണ്ടെങ്കിൽ ചില സാഫാത്തിൻ്റെ മക്കൾ സഭയ്ക്കകത്തേക്ക് വരാൻ പോകുക. ഈ പുതപ്പാരുടെ മേൽ വീഴുന്നു. സ്തോത്രം പറഞ്ഞോട്ടെ. ഈ പുതപ്പാരുടെ മേൽ വീഴുന്നു. അമേൻ. ബൈബിൾ കോളേജിൽ പഠിച്ച് സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്ത് അതിൻ്റെ മുമ്പിൽ മെഴുകുതിരി കത്തിക്കുന്നവരല്ല കൃപയുള്ളവർ. ആമേൻ. ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി തമ്പുരാൻ തരുന്ന അഭിഷേകത്തിൻ്റെ പുതപ്പ് വിശുദ്ധിയോടെ കൊണ്ടു നടക്കുകയും അത് ഉപയോഗിച്ച് ആത്മാക്കളെ നേടുന്നവനാണ് ദൈവത്തിന് പ്രയോജനമുള്ളവൻ. ആമേൻ പറയാൻ മനസ്സുള്ളവർ ശേ ആമേൻ. നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. കൃപയിൽ നിറഞ്ഞ ദൈവത്തെ സ്തുതിച്ചാട്ടെ. അഭിഷേകത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് നമ്മൾ മാറുക. അമേൻ. അമേൻ. നിങ്ങളറിയണം, നിങ്ങൾക്ക് അഭിഷേകമുണ്ടോ അത് നമ്മൾ തിരിച്ചറിയണം. ഇത് വളരെ പ്രധാനം. എന്നിൽ അഭിഷേകമുണ്ടോ എന്ന് ഞാൻ തിരിച്ചറിയണം. അതിന് വേറൊരു ദൈവദാസൻ നമ്മുടെ തലയെ കൈവെക്കണ്ട. അതിന് നാഗർകോവിലിൽ നിന്ന് സുകുമാരൻ പ്രവാചകം വരുകയും വേണ്ട. അമേൻ. ഇനി ഞാൻ പറയുന്ന ലക്ഷണങ്ങൾ 1, 2, 3, 4, 5 ഇത് നമ്മൾ പഠിക്കുകയാണ്. ഇതിനകത്തറിയാം നമുക്ക് ലക്ഷണമുണ്ടോ, ഇതുണ്ടോ.
കർത്താവ് പറഞ്ഞു അമേൻ ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ അയക്കും ഹല്ലേലൂയ ഇത് കർത്താവ് പറയുമ്പം ഹല്ലേലൂയ ഇത് ഏറ്റെടുക്കാൻ 120 പേരെ ഉണ്ടായിരുന്നുള്ളൂ അമേൻ എന്നാൽ ഇവർക്ക് വിശക്കുന്നു ഇവർക്ക് അപ്പം കൊടുക്കാൻ പറഞ്ഞപ്പം 5000 പേരുണ്ടായിരുന്നു അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ 5000 പേരും ആത്മാവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ 120 പേരും ഉണ്ടായിരുന്നു സ്തോത്രം പറഞ്ഞാട്ടെ കൃപയുള്ളവർ ദൈവത്തെ ഇത് തന്നെ അതിൻ്റെ ഒരു ലക്ഷണമാണ് സ്തോത്രം പറഞ്ഞാട്ടെ പിടികിട്ടിയോ നിങ്ങൾക്ക് സ്തോത്രം ഇനി അതിനേക്കാൾ രസം 5000 പുരുഷന്മാർക്കാണ് യേശു ക്രിസ്തു അപ്പം കൊടുത്തത് അമ്മ കറക്റ്റ് 5000 സ്ത്രീകളുണ്ടാകുന്നു വിചാരിക്കും ഒരു ഒരു പുരുഷൻ ഒരു സ്ത്രീ വെച്ച് കൂട്ടും നമുക്ക് അമേരിക്കൻ കണക്ക് വേണ്ട ഇന്ത്യൻ കണക്കനുസരിച്ച് ഒരു പുരുഷൻ ഒരു സ്ത്രീ വെച്ച് കൂട്ടിയാൽ തന്നെ എത്ര ആയി 5x5 10000 ഒരു 2000 പിള്ളേരെ കൂട്ട് ജനസംഖ്യ അത്ര ഉള്ളൊരു കാലമല്ലല്ലോ അപ്പോൾ എത്ര ആയി 12000 പേരുള്ള സഭയിൽ എന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്ന് അഭിഷേകത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കാത്തിരിക്കാൻ പറഞ്ഞപ്പോൾ എത്ര പേര് പോയി കമോൺ ദശാംശത്തിൻ്റെ ദശാംശം അമേൻ ഒരു സഭ നമ്മൾ എടുത്ത് പഠിച്ചാലും ഈ സഭയിൽ പ്ലാമൂട് സഭയിൽ മൊത്തം എത്ര പേരുണ്ട് നിങ്ങൾ മനസ്സിൽ ഓർത്തോണം അതിൻ്റെ ദശാംശത്തിൻ്റെ ദശാംശമേ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടൂ ഈ 120 പേർ ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു അമേൻ സ്തോത്രം പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യുന്നവർ ഞാൻ പറഞ്ഞല്ലോ ഇതെനിക്കുണ്ടോ എന്ന് നമ്മൾ അറിയാനുള്ള അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവർ ഐക്യത ഉള്ളവരായിരിക്കും അമേൻ കറുത്തവനെന്നോ വെളുത്തവനെന്നോ പണമുള്ളവനെന്നോ പണമില്ലാത്തവനെന്നോ അമേൻ സ്തോത്രം യാക്കോബിൻ്റെ ലേഖനം 2:9 എടുത്തു പിടിച്ചോ ഞാൻ പറഞ്ഞു വന്നോളാം സ്തോത്രം അമേൻ ഏതെങ്കിലും കാര്യത്തിൽ ഒരു ഡിവൈഡിങ് അമേൻ ഒരു സെപ്പറേഷൻ മനസ്സുകൊണ്ട് പോലും തൻ്റെ സഹവിശ്വാസിയോട് ഉണ്ടെങ്കിൽ അവൻ്റെ മേൽ അഭിഷേകം നിലനിൽക്കില്ല നിങ്ങളിനി എത്ര മാർക്ക് എനിക്ക് തന്നാലും വിരോധമില്ല ഞാൻ ആ പാതയിലായപ്പോൾ നിൽക്കുന്നത് സ്തോത്രം മറ്റൊരു ദൈവദാസനെയോ ഒരു വിശ്വാസിയോ വേറൊരു കണ്ണുകൊണ്ട് കാണാൻ ശ്രമിക്കുകയോ അവരോട് ഏതെങ്കിലും രീതിയിൽ ഒരു മാറ്റത്തിൻ്റെ ചിന്ത അകത്ത് വെച്ച് പുലർത്തുകയോ ചെയ്യുന്ന ഒരു വ്യക്തി എത്ര കഠിനമായി അന്യഭാഷ പറഞ്ഞാലും നീ പറയുന്ന അന്യഭാഷ പരിശുദ്ധാത്മാവിലല്ലെന്നും നിന്റെ മേൽ അഭിഷേകം ഇല്ലെന്നും അവൻ 2:9 ദയവായി ചോ ഇപ്പൊ പറഞ്ഞതിന്റെ വചനം ആ ആ 2:9 യാക്കോബിന്റെ ലേഖനം 2:9 മുഖപക്ഷം കാണിച്ചാലോ എന്തോ ചെയ്യുന്നു എന്തിനു മുഖപക്ഷം കാണിച്ചാൽ നിറത്തിന്റെ പേരിൽ അമേൻ പണത്തിന്റെ പേരിൽ വീടിന്റെ വലിപ്പത്തിന്റെ പേരിൽ സൗന്ദര്യത്തിന്റെ പേരിൽ അമേൻ നല്ലപോലെ സഭയ്ക്കകത്ത് പ്രബോധനം പറയുന്ന ഒരാളെ ഇഷ്ടപ്പെടുന്ന എത്ര വിശ്വാസമുണ്ട് അമേൻ നല്ലൊരു വസ്ത്രം എടുത്തുകൊണ്ട് വന്നാൽ അത് നല്ലതാണെന്ന് പറയുന്ന എത്ര പേരുണ്ട് തൻ്റെ സഹവിശ്വാസിയുടെ വീട് എൻ്റെ വീടിനേക്കാൾ നല്ലതാണെങ്കിൽ അത് കൊള്ളാമെന്ന് പറയുന്ന എത്ര പേരുണ്ട് ഈ സഭയിലുള്ളൊരു വിശ്വാസിയുടെ കുടുംബത്തിലൊരു കുഞ്ഞിന് ഉയർന്ന വിദ്യാഭ്യാസം കിട്ടിയാൽ അതിനെ ഫോൺ വിളിച്ചിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യുന്ന എത്ര പേര് സഭയ്ക്കകത്തുണ്ട് ഇതൊക്കെയാണ് അഭിഷേകത്തിൻ്റെ ലക്ഷണങ്ങൾ ഇത് നിന്നിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നിൻ്റെ അകത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിൻ്റെ അഭിഷേകത്തെക്കുറിച്ച് ഒന്നുകൂടെ തിരിഞ്ഞ് ചിന്തിക്കണമെന്ന് ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ദൂത് പറയാ ഒരു വലിയ മാറ്റം ഇത് ഉപവാസ പ്രാർത്ഥനയാ ജീവിതത്തിൽ ഒരുക്കത്തിന്റെ പകല ജീവിതത്തെ ഒന്ന് മാറ്റുന്ന പകല ജീവിതത്തിന് ചില ചിന്തകൾ കൊണ്ടുവരുന്ന പകല എന്റെ ജീവിതം ഒന്ന് പഠിക്കാൻ എന്നെ തന്നെ നമ്മുടെ ഇടയിൽ പെന്തക്കോസ്ത് അനുഭവമുള്ള അനേകരുടെ കയ്യിൽ ടെലസ്കോപ്പ് ഉണ്ട് ടെലസ്കോപ്പ് അതെന്തിനാ മറ്റുള്ളവരുടെ മുഖത്തെയും അത് വലുതായും കാണാനുള്ള കണ്ണാടി അതിൻ്റെ പേരാണ് എന്ത് ദൂരെ ഉള്ളതിനെ അടുത്ത് കാണുകയും മറ്റുള്ളവരുടേത് അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തുള്ളത് നമ്മൾ കാണുകയും ചെയ്യുന്ന കണ്ണാടിയുടെ പേരാണ് ടെലസ്കോപ്പ് അത് ഇന്ന് പൊട്ടിച്ച് കളയണം എന്നിട്ട് വളരെ വിലക്കുറഞ്ഞ ഒരു മുഖം നോക്കുന്ന കണ്ണാടി ഇന്ന് മേടിക്കണം അപ്പം അവനവൻ്റെ മുഖത്തിരിക്കുന്നത് ഇന്ന് കാണാം അവൻ എത്ര പേർക്ക് പറഞ്ഞ ദൂതിൻ്റെ അർത്ഥം മനസ്സിലായി ഒരു മിനിറ്റ്
ജയരാജിൻ്റെ മുഖം എനിക്ക് തോന്നുക കാണാൻ കൊള്ളത്തില്ലെന്ന്. അത് അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ കുഴപ്പമാണോ എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ എന്ന് ആദ്യം പഠിക്കണം. എല്ലാവരും പറയുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ കുഴപ്പമാണെന്ന്, പക്ഷെ കെ എബ്രഹാം പറയുന്നു അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ കുഴപ്പമല്ല എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണ്. എന്താ അല്ലേ, അദ്ദേഹത്തിൻ്റെ മുഖം നല്ലതല്ലേ, അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിനല്ലേ കുഴപ്പം. അമ്മേ, ഇനി അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ കുഴപ്പമാണ് ഇരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മുഖം കഴുകിയാൽ ശരിയാകുമെന്ന് സിസ്റ്റർ പറയുന്നു. ഞാനും പറയുന്നു നമുക്ക് ആ മുഖം അങ്ങ് കഴുകാം. പക്ഷെ അന്നേരം വേറെ ആളുമെന്ന് പറയുന്നത് മുഖം കൊഴുവാൻ ഒരു മഗ് വെള്ളം വേണം, നിങ്ങളുടെ കണ്ണ് കഴുകാനാണ് കണ്ണുനീര് മതി. എത്ര പേർക്ക് അർത്ഥം മനസ്സിലായി? മുഖം കഴുകണ ഒരു മഗ് വെള്ളം വേണം, എന്തോരം നേരം വേണം, പക്ഷെ കണ്ണ് കഴുകാമെങ്കിൽ മുഖം നന്നാകും. ഓ, ഈ ദൂതിൻ്റെ അർത്ഥം തിരിച്ചറിയണം. അവിടെയാണ് അഭിഷേകത്തിൻ്റെ വ്യാപാരം. ഇന്ന് പകൽ സഹോദരൻ്റെ മുഖത്തെ പാട് കാണാൻ ശ്രമിക്കുന്നവർ ആ മുഖം കഴുകുന്ന പരിപാടി നിർത്തിയിട്ട് സ്വന്തം കണ്ണ് കഴുകാൻ തീരുമാനമെടുക്കണം. അവിടെയാണ് അഭിഷേകത്തിൻ്റെ വ്യാപാരം. എൻ്റെ കൂടെ ആമേൻ പറയാൻ, എൻ്റെ കൂടെ ആമേൻ പറയാൻ, എൻ്റെ കൂടെ ആമേൻ പറയാൻ എത്ര പേരുണ്ട്? ഇന്ന് പകൽ എൻ്റെ കൂടെ ആമേൻ പറയാൻ. ആമേൻ. സ്തോത്രം. എപ്പോഴാണ് അഭിഷേകം ഇറങ്ങിയത്? അവർ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഇരുന്നപ്പോൾ. അതിൻ്റെ പേരാണ് യൂണിറ്റി. സ്തോത്രം. അമേൻ. മോശയെ ഞാങ്ങണപ്പെട്ടിക്കകത്ത് വെച്ച് നൈൽ നദിക്കകത്ത് കൊണ്ട് ഒഴുക്കുമ്പോൾ ദൂരെ നിന്ന് നോക്കിയ പെങ്ങളുടെ പേരെന്താ? മീരിയം. അവൾ കൊച്ചായിരുന്നു. അമേൻ. അന്ന് മോശയ്ക്ക് അമ്മ പാല് കൊടുത്തിട്ട് കാശ് മേടിച്ചു. ഈ നടത്തിപ്പെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയും പെന്തക്കോസുകാരുടെ വാക്കാണ് നടത്തിപ്പെന്ന്. അല്ല, മോശയ്ക്ക് അമ്മ പാല് കൊടുത്തിട്ട് പൈസ മേടിച്ച് ആ പൈസ കൊണ്ട് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് മേടിച്ച് മൂത്ത കൊച്ചിന് കൊടുത്തു. അതാണ് നടത്തിപ്പ്. ആമേൻ. ആമേൻ. സാധാരണക്കാരിയല്ല ഈ മീരിയാം. ദൂരത്ത് നിന്ന് എൻ്റെ ആങ്ങളക്കെന്തു ഭവിക്കുമെന്ന് നോക്കി നിന്നവളാ. ചെങ്കടൽ പിളർന്നു പോകുമ്പോൾ അക്കരെ കയറിയപ്പോൾ അവൾ ഹാൻഡ് ബാഗിനകത്തു നിന്ന് എന്തെടുത്തു? തപ്പ്. അതിൻ്റെ നമ്മുടെ ഭാഷ പറ, പെന്തക്കോസ്തിൻ്റെ ഭാഷ പറ. തപ്പുണ്ടോ നമ്മുടെ ഭാഷയിൽ? ഇല്ല. കിലുക്കൻ. എന്തുവാ കിലുക്കൻ? എല്ലാ സഭയിലും കിലുക്കൻ കാണുകയല്ലോ. കുലുക്കമുള്ള സഭയിലെ കിലുക്കൻ കാണുകയുള്ളൂ. സ്തോത്രം. എല്ലാ സഭയിലും കിലുക്കം കാണുകയല്ല. അതുകൊണ്ട് ചില പള്ളിയിലൊക്കെ നോക്കിയോ, കിലുക്കനെ കാണുകയല്ല. പ്രീസലോ, കുലുക്കമുണ്ടോ അവിടെ കിലുക്കനുണ്ടാകും. പ്രീസലോ. സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം പറഞ്ഞാട്ടെ. ഇപ്പം പിന്നെ ഓർഗണൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനകത്ത് കുലുക്കവും കിലുക്കനും എല്ലാം ഉണ്ട്. അതപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്താ. സ്തോത്രം. നിങ്ങൾ ശ്രദ്ധിച്ചേ. അപ്പോൾ ഈ ബാഗിനകത്ത് ആരാധിക്കാനുള്ള കിലുക്കൻ, അക്കരെ കയറിയാൽ ആരാധിക്കുമെന്ന് പ്രത്യാശയോടെ എടുത്തു വെച്ചവളാണ് ആര്? ആര്? ഇത്രയും കൃപയുള്ളവളുടെ അകത്ത് കറുത്ത തൊലിയോടൊരു ദേഷ്യം ഉണ്ടായിരുന്നു. ഇത്രയും അന്യഭാഷ പറഞ്ഞ, ഇത്രയും ആരാധിച്ച ഈ 86 വയസ്സുള്ള ഈ വല്യമ്മച്ചിയുടെ അകത്ത് കറുത്ത തൊലിയോടൊരു ദേഷ്യം ഉണ്ടായിരുന്നു. അവൾ നിമിത്തം 7 ദിവസം പാളയം അടച്ചിടേണ്ടി വന്നു. പെന്തക്കോസ്തിൻ്റെ യാത്ര മുടക്കിയവരാര്? കനാൻ ദേശത്തേക്കുള്ള യാത്ര മുടക്കിയവരാര്? സിയോൻ യാത്രയ്ക്ക് വഴിയിൽ തടസ്സമുണ്ടാക്കിയവരാര്? അത് നിറം നോക്കിയവരാ. മുഖത്തിൻ്റെ നിറം, തൊലിയുടെ നിറം നോക്കിയ പെന്തക്കോസ്ത്. സ്തോത്രം പറ, സ്തോത്രം പറ. മീരിയാമിന് ഏത് നിറമാണ് ഇഷ്ടം? അവക്ക് കറുപ്പിനോട് ദേഷ്യമാണെന്ന്. അപ്പം ഏത് നിറമാണ് ഇഷ്ടം? വെളുപ്പ. അതുകൊണ്ട് അവക്ക് കുഷ്ഠം കൊടുത്തപ്പം ദൈവം ഏത് കുഷ്ഠമാണ് കൊടുത്തേ? അയ്യോ, ആർക്കേലും അറിയാവോ? വെളുത്ത കുഷ്ഠം. കാരണം അവക്ക് കറുപ്പില്ല, ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുഷ്ഠം കൊടുത്തപ്പോഴും വൈറ്റാണ് കൊടുത്തേ. ആർക്കും മനസ്സിലായില്ല.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് ഞാൻ എൻ്റെ ഭാര്യയോടൊരു തമാശ പറഞ്ഞിട്ട് 3 കൊല്ലം കഴിഞ്ഞ് അവൾക്കത് മനസ്സിലായി. അമ്മേ ഹല്ലേലൂയ. ചിലർക്ക് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞാൻ അടുത്ത 21 ദിവസത്തിൻ്റെ ഉപവാസത്തിനെ കാണാൻ മനസ്സിലായെങ്കിലേ ഉള്ളൂ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആശയം എത്ര പേർക്ക് മനസ്സിലായി? അവൾ തപ്പെടുത്തവളാ, സഭയിൽ ആരാധിച്ചവളാ, മുമ്പിൽ നിന്നവളാ, നൃത്തം ചെയ്തവളാ. ഇതെല്ലാം ഉണ്ടെങ്കിലും അഭിഷേകത്തിന് വിരോധമായൊരു ചിന്ത അവളുടെ അകത്ത് കിടപ്പുണ്ടായിരുന്നു. ഇന്ന് പകൽ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന സഭാവിശ്വാസിയോട് ദൈവാത്മാ പറയുക, നിന്നിൽ അഭിഷേകത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ തടസ്സമായുള്ള ഭാഗീക ചിന്തകൾ, വിഭാഗീക ചിന്തകൾ, ഫലവിധമായ ആരോപണ ചിന്തകൾ, അസൂയകൾ, ആമ ഇന്ന് പകൽ ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദുന്നപക്ഷം വിടക്കുകയാണ്. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സകലതും മാറിപ്പോകട്ടെ, സകല മാറിപ്പോകട്ടെ. ആമേൻ. ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദുന്നപക്ഷം, വിടക്കുകണ്ണ്, അസൂയ, സ്പർത്ത, കുശുമ്പ്, കുശുകുശുപ്പ്, കുന്നായ്മ, കൂട്ടിപ്പിടിപ്പീര് കൈപൊക്കരുത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പരിശ്രമം സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഇന്ന് പകൽ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവകൃപയ്ക്ക് വിരോധമായി വ്യാപരിക്കുന്ന സകലതും മാറിപ്പോകട്ടെ. അമ്മാൻ സ്തോത്രം, സ്തോത്രം. അമേൻ. സംഖ്യകളിൽ വെച്ച് ഏറ്റവും വലിയത് 9. സംഖ്യകളിൽ വെച്ച് ഏറ്റവും വലുത് 9. 9 ഒരു അഹങ്കാരിയാണെന്നാണ് ഞാനൊരു കഥയിൽ വായിച്ചത്. അമേൻ. ഇത് ഇടയ്ക്കിടയ്ക്ക് 8 ഉപദ്രവിക്കും വന്ന്, 8, 7, 6 തല്ലുവന്ന്, 8 നടുവ് കണ്ടിട്ടുണ്ടോ ചളുങ്ങിയിരിക്കുന്നത്? 9 ചവിട്ടിയതാണെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, കഥയാണ്. എല്ലാവരും അങ്ങനെ പുറകോട്ട് തല്ലി അവസാനം എല്ലാവർക്കും തല്ലാനുള്ളൊരു സാധനമാണ് 1. ഏതാ 1 കണ്ടിട്ടുണ്ടോ? ക്ഷീണിച്ച് എന്തോ കഴിച്ചാലും നന്നാവില്ല, ഭക്ഷണമൊന്നും കഴിച്ചാൽ ഒന്നും നന്നാവില്ല. ഒന്ന് എവിടെയെങ്കിലും നന്നായി കണ്ടിട്ടുണ്ടോ? വണ്ണമുള്ള 1 ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ക്ഷീണിച്ച് അങ്ങനെ 1 എപ്പോഴും കരച്ചിലാണെന്നാണ് കഥ. അപ്പോൾ ഒരു ദിവസം 0 ചോദിച്ചു, 1, 1, നീ എന്തിനാ എപ്പോഴും കരയുന്നത്? അപ്പം പറഞ്ഞു, എല്ലാവരിലും ചെറുതാണ് ഞാൻ, എല്ലാവർക്കും ചവിട്ടാനും തൊഴിക്കാനും ഞാനാണ് ഇപ്പം എന്ന് പറഞ്ഞപ്പോൾ 0 പറഞ്ഞു, എനിക്ക് 1 വിലയില്ല, നിൻ്റെ വില പോലും എനിക്കില്ല, പക്ഷെ ഞാൻ നിന്നോട് രഹസ്യം പറയാം, നമ്മൾ രണ്ടും ഒന്നിച്ച് നിന്നാൽ 9 തോൽപ്പിക്കാം. അങ്ങനെ 1, 0 കൂടെ ഒന്നിച്ച് നിന്നപ്പോൾ 10 അന്ന് 9 തോറ്റുപോയി. ആ അന്ന് 9 തോറ്റുപോയി. അമേൻ, അമേൻ, അമേൻ. ഈ സഭയിലുള്ളവർ മുഴുവൻ 1, 0 ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഒന്നിച്ചു നിന്നാൽ 9 നമുക്കെതിരെ എഴുന്നേൽക്കില്ല, 9 നമുക്കെതിരെ എഴുന്നേൽക്കില്ല. സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ, സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. എന്നിൽ പരിശുദ്ധാത്മാവുണ്ടോ എന്ന് ഞാൻ അറിയാൻ. അമേൻ. എനിക്ക് അസൂയുണ്ടോ? അമേൻ. സ്തോത്രം. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, സമയമില്ല. അഭിഷേകമുള്ള ഭാര്യ, അന്യഭാഷ പറയുന്ന ഭാര്യ, ഭർത്താവിൻ്റെ കുറ്റം മറ്റൊരാളോട് ഫോണിൽ പറയില്ല. സ്വന്തം ഭർത്താവിൻ്റെ പേരിൽ കുറ്റമുണ്ടെങ്കിൽ പോലും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന കഥകടച്ചേട്ടൻ്റെ ബെഡ്റൂമാണ് ആ കോടതി. ആ കോടതിക്ക് പുറത്ത് ഒരു വക്കീലുണ്ടാകാൻ പാടില്ല. എത്ര പേർക്ക് എൻ്റെ അർത്ഥം മനസ്സിലായി? ഭാര്യയുടെയും ഭർത്താവിൻ്റെ കേസ് തീരുമാനിക്കുന്ന വക്കീൽ നിൻ്റെ ബെഡ്റൂമിൻ്റെ കഥകിൻ്റെ പുറത്ത് വരാൻ പാടില്ല. നിൻ്റെ കോടതി നിൻ്റെ ബെഡ്റൂമാണ്. അതിനകത്ത് തീർക്കുന്നവനാണ് അഭിഷേകമുള്ളവൻ. അതിനകത്ത് പ്രശ്നം തീരുന്നില്ലെങ്കിൽ നിന്റെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകം അത് ദൈവത്തിൻ്റെ അല്ല. അമേൻ.
ആമേൻ. ഭാര്യയുടെ ഭാഗത്താണോ തെറ്റ്, ഭർത്താവിൻ്റെ ഭാഗത്താണോ തെറ്റ് എന്ന് ചകഞ്ഞു കണ്ടുപിടിക്കാൻ മൂന്നാമതൊരാൾ വരണ്ട. ആമേൻ. എന്താ അഭിഷേകമുള്ളവൻ്റെ കേസ് ബെഡ്റൂമിൽ വെച്ച് തീരുമെന്ന് കെ എബ്രഹാം പറയാൻ കാരണം എന്താ? ഉത്തരം ആമേൻ. ഭർത്താവിൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടെന്നിരിക്കട്ടെ. ആമേൻ. എന്തെങ്കിലും ഒരു തെറ്റ്, ഒരുപക്ഷെ ഭാര്യയ്ക്ക് സഹിച്ചുകൂടാത്ത തെറ്റ്. പക്ഷെ അയാൾ അഭിഷേകമുള്ള ആളാണെങ്കിൽ നമ്പർ വൺ തെറ്റ് ചെയ്യില്ല, രണ്ട് അബദ്ധവശാൽ അറിയാതെങ്ങാണം കൈ മൊബൈലിൽ തെറ്റിക്കൊണ്ട് മനഃപൂർവ്വമല്ല ഒരു ഗോള് പോയി, ഭാര്യ നോക്കിയപ്പോൾ അംബാസഡർ വിളിച്ചിരിക്കുന്നു, വിളിച്ചു ചോദിച്ചപ്പോൾ പേര് അംബുജം. ഇത്രയൊക്കെ മതിയല്ലോ അല്ലേ. ഭാര്യ ചോദിച്ചു, നിങ്ങൾക്ക് എന്നതിൻ്റെ അസുഖമാണ് മനുഷ്യ? അഭിഷേകമുള്ള ഭർത്താവാണെങ്കിൽ ആ കഥ കടച്ചിട്ട മുറിക്കകത്ത് അദ്ദേഹം പറയുന്നു, ഇത് മനഃപൂർവ്വമല്ല. നിനക്കറിയാമല്ലോ ഞാൻ ഇതിന് മുമ്പൊന്നും ആരെയും വിളിക്കാൻ പോയിട്ടില്ല, തെറ്റിപ്പോയി, നീ വിട്ടുകളയണം. അതാ അഭിഷേകം. വേറൊരാൾ അതിന് പുറത്ത് വരേണ്ടി വരില്ല. അവിടെ വച്ച് മുട്ടുകുത്തുന്നു രണ്ടുപേരും, അവിടെ വച്ച് തീരുന്നു വിഷയം. അതാ ഞാൻ പറഞ്ഞത്, മുറിക്കകത്തുനിന്ന് പുറത്തു പോകില്ല, അതാണ് അഭിഷേകം. ഇപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മേൽ അഭിഷേകമുണ്ടോ എന്ന് നിനക്ക് തന്നെ പരിശോധിക്കാൻ ഇത് നല്ലൊരു മാർഗവും കൂടെയാണ്. ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, വിട്ടുകൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, താഴാൻ കഴിയുന്നില്ലെങ്കിൽ, ഏൽപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ആ അഭിഷേകം ദൈവത്തിൻ്റെ അഭിഷേകമല്ല. അമേൻ. യൗവനക്കാരോട്, നിൻ്റെ വാട്സാപ്പിനകത്ത്, നിൻ്റെ ഫേസ്ബുക്കിനകത്ത്, നിൻ്റെ അപ്പനും അമ്മയും അറിയാതെ നിനക്ക് ആരെ വേണേലും വിളിക്കാം. എനിക്കറിയാം നിങ്ങൾ മനസ്സിനായി നല്ല പാസ്റ്റർ പറയാം. നിൻ്റെ അപ്പനും അമ്മയും അറിയാതെ നീ ഒരു തെറ്റ് ചെയ്യുമ്പം, യൗവനക്കാരറിഞ്ഞിരിക്കണം, അവിവാഹിതർ കേൾക്കാൻ വേണ്ടിയാണ്, ചെയ്യുമ്പം പൊട്ടക്കണ്ണൻ്റെ പിച്ചപാത്രത്തിൽ നിന്ന് പൈസ കട്ടെടുക്കുന്നതിന് തുല്യമാണ്. ആർക്കും പിടി കിട്ടിയില്ല. നിങ്ങളിങ്ങനെ തമ്പാനൂടെ പോകുമ്പോൾ രണ്ട് കണ്ണും കാണാത്തൊരു പിച്ചക്കാരൻ അവിടെ ഇരിക്കുന്നു, അവൻ്റെ പാത്രത്തിൽ ആരാണ്ടിട്ട് ഒരു 50 രൂപ കിടക്കുന്നു. നീ നൂട്ടിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ 4 വട്ടം നോക്കിയിട്ട് ഇവൻ കണ്ണുപൊട്ടനായതുകൊണ്ട് ഈ 50 രൂപ എടുത്താൽ നിൻ്റെ മനസ്സാക്ഷി എങ്ങനുണ്ട്? അതേ മനസ്സാക്ഷിയാണ് നിൻ്റെ അപ്പൻ അറിയാതെ നീ വാട്സാപ്പിനകത്തൂടെ വല്ലവർക്കും ഫോൺ ചെയ്യുമ്പോൾ. അമേൻ. കൃപയുള്ളവർ ദൈവത്തെ സൂചാട്ടെ, കൃപയുള്ളവർ ദൈവത്തെ സൂചാട്ടെ. ആ നീ ഞായറാഴ്ച ഇവിടെ വന്ന് കിടന്ന് തക്കടോ ബുക്കടോ എന്നൊന്ന് നീ അന്യഭാഷ പറയണ്ട, നിർത്താൻ. എൻ്റെ മേൽ ഈ അഭിഷേകം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കെങ്ങനെ അറിയാം? അതിന് വിൽപ്പറ്റ് പാസ്റ്ററോ കെ അബ്രഹാമോ ദേവദാസനോ ഒന്നും തലയെ കൈവച്ചിട്ട് നിനക്ക് അഭിഷേകമുണ്ട് ഇരിക്കട്ട് എന്നൊന്നും പറഞ്ഞ ഒന്നും ഇരിക്കത്തൊന്നുമില്ല. ഫ്രീസിലോ ഞങ്ങൾ ഇതുപോലെ രണ്ട് പാവങ്ങളാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, വീട്ടിലൊരു പ്രശ്നമുണ്ടായി, മക്കളെല്ലാം കൂട്ടക്കരച്ചിൽ, ഉടനെ അപ്പൻ പിള്ളേരെല്ലാം കരയുന്ന ഭാര്യയും കഴിഞ്ഞ അപ്പനും പുള്ളിയും കൂടെ കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം അപ്പൻ എന്ത് ചെയ്യണം? അപ്പൻ കരച്ചിൽ വന്നാലും കരയണ്ട, കരയാതെ. അതാ ഞങ്ങൾ സൂത്രം. ഞങ്ങൾക്ക് ചില കാര്യങ്ങളിലൊക്കെ കരച്ചിൽ വന്നാലും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കരയാതെ, മോശ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞ പോലെ ഞങ്ങളിങ്ങനെ നിൽക്കുക. ഞങ്ങൾ വലിയ പ്രത്യേകത ഉള്ളവരൊന്നുമല്ല. സൂത്രം. അമേൻ. അമേൻ. ഞാനിപ്പോൾ എന്താ നിങ്ങൾക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്? യേശുക്രിസ്തു ചെയ്തു തന്നെയാ. യേശുക്രിസ്തു ഫിലിപ്പിയിലെ കൈസര്യം വെച്ച് ശിഷ്യന്മാരോട് ചോദിച്ചു, നാട്ടുകാർ നമ്മളെക്കുറിച്ച് എന്നാ പറയുന്നതെന്ന് ചോദിച്ചു. ചോദിച്ചു നിങ്ങൾ ഏറ്റവും കുറഞ്ഞ അപ്പനും അമ്മയോടെങ്കിലും ചോദിക്കണം, അമ്മേ അമ്മേ അമ്മ എന്നെക്കുറിച്ച് എന്നാ പറയുന്നത്? ഇത്രയും നാൾ അമ്മയുടെ കൂടെ ജീവിച്ചിട്ട് ഒരു മോളെന്ന നിലയ്ക്ക് എന്നെക്കുറിച്ച് അമ്മ എന്നാ പറയുന്നത്? കുറച്ച് നീങ്ങി നിന്ന് ചോദിക്കുന്ന നല്ലതാ, ഇച്ചിരി അകന്ന് ഇങ്ങനെ നിന്നിട്ട്. കാരണം ചൂലാണെങ്കിൽ പോലും ഇങ്ങനെ എത്തരുത്. പാസ്റ്റർ ചോദിക്കണം, ഞാൻ ചോദിക്കണം,
നിങ്ങൾ, ഞാൻ കുറേ നാളായിട്ട് നിങ്ങളുടെ പാസ്റ്ററാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത്? ഇതൊരു വലിയ ആശയമാണ്. ഭാര്യയും ഭർത്താവും ഇടയ്ക്ക് ചോദിക്കണം, ഡേ കുറവൊക്കെ ഉണ്ട്, ഞാൻ ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്, ശരിയാ കാര്യമൊക്കെ ശരി, എന്നാലും നീ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? അത് ഒരു ദിവസം ഒരു കാരണവശാലും ശനിയാഴ്ച രാത്രി ചോദിക്കില്ല, കാരണം പിറ്റേന്ന് ആരാധന ഉള്ളതുകൊണ്ട് വല്ല വ്യാഴാഴ്ച വെള്ളിയാഴ്ച ചോദിക്കാവുള്ളൂ പ്രൈസ്, കാരണം പിന്നെ കോംപ്രമൈസ് ആകാൻ ഒരു ദിവസം വേണമല്ലോ. സ്തോത്രം സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ, സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ. എന്താ ഞാൻ പറഞ്ഞത്? നമ്മളെക്കുറിച്ച് നാം ഒന്ന് അനലൈസ് ചെയ്യണം. അല്ലേ ലൂയ, സന്തോഷത്തോടെ കർത്താവിനെ സൂചിച്ചാട്ടെ. നമുക്ക് അഭിഷേകമുണ്ട് എങ്ങനെ അറിയാം? ആമേൻ. യേശു ക്രിസ്തു ശിഷ്യന്മാരുമായി പടകിൽ യാത്ര ചെയ്തു, മർക്കോസ് 4:35. സന്ധ്യയായപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു നമുക്കരയ്ക്ക് പോകാം. അവിടെ എഴുതിയിരിക്കുന്നത് യേശു പടകിൽ കയറിയാറെ അവൻ അമരത്ത് തല്ലണം വെച്ച് കിടന്നു. കുറേ ചെറു പടകുകളും അവനെ അനുഗമിച്ചു. കുറേ അങ്ങോട്ട് പോയപ്പോൾ അമേൻ കാറ്റ് പ്രതികൂലമായി. വായിച്ചോ. ആ അപ്പോൾ വലിയ പടക് വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായപ്പോൾ പടകിൽ, ഏത് പടകിൽ? മുള ചോദിച്ചാൽ ഏത് പടകിൽ? ഏത് മൈക്ക് കൂടെ പറ. യേശു ഉള്ള പടകിൽ. കുറേ പടകില്ലായിരുന്നോ അവിടെ നിന്ന് യേശു പുറപ്പെട്ടപ്പോൾ? കുറേ ചെറുപടകളൊന്നും അവിടെ എഴുതിയിട്ടില്ലേ? ഇല്ലേ? ആ പടകിൽ വല്ലതും തിര കയറിയോ? ഇല്ല. ഏത് പടകിൽ കയറിയുള്ളൂ? ഇതാണ് അഭിഷേകമുള്ള നിന്റെ ഒരു ലക്ഷണം. മറ്റാർക്കും ഇല്ലാത്ത ചില തിരമാല, മറ്റൊരു കുടുംബത്തിനും ഇല്ലാത്ത ചില തിരമാല, മറ്റൊരു ദൈവദാസന്മാർക്കും ഇല്ലാത്ത ചില പ്രതികൂലങ്ങൾ, അത് നിന്റെ പടകിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ നീ ഓർത്തോ നിന്റെ പടകിൽ യേശുണ്ട്. കൃപയുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. നിന്റെ പടകിൽ യേശുണ്ട്. ചില പ്രതികൂലങ്ങൾ, ചില നിന്ദകൾ, ചില പരിഹാസങ്ങൾ, ചില കട്ടതകൾ, ആർക്കുമില്ലാത്തത് നിന്റെ നേരെ വരുമ്പോൾ സ്തോത്രം. ഒന്ന് പത്രോസ് 4:12 വായിക്കാം, വേഗം വായിക്കാം. 1 Petrus 4:12 വായിക്കാം, 1 Petrus 4:16 വായിക്കാം. ആമേൻ. 1 Petrus 4:12. യെസ്. ഹല്ലേലൂയ. യെസ്. 1 Petrus 4:12. യെസ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം മതി. ഒരു അപൂർവ കാര്യം എന്താണ് അർത്ഥം? മറ്റാർക്കും തിരുവനന്തപുരത്തില്ലാത്തത്. ഇവിടെ ഒരുപാട് പെന്തക്കോസ് സഭയുണ്ട്, ഒരുപാട് പടകുണ്ട്. ആ പടകിൽ ആർക്കും സംഭവിക്കാത്ത ചില അപൂർവ കാര്യങ്ങൾ, ആരും കേൾക്കാത്ത ചില അപവാദങ്ങൾ, ആരും അനുഭവിക്കാത്ത ചില വേദനകൾ മറ്റു പല പെന്തക്കോസ്തു ദൈവദാസന്മാരും ഇന്ത്യയിലുണ്ട്. എന്നാൽ അവരാരും കടന്നു പോകാത്ത ചില വേദനകളിലൂടെ, ചില പ്രതികൂലത്തിലൂടെ എൻ്റെ ദൈവം നിന്നെ കടത്തി വിടുമ്പോൾ, നിന്റെ പടക് യാത്ര ചെയ്യുമ്പോൾ ഓർത്തോ. എത്ര പേർക്ക് ദൂത് മനസ്സിലാകുന്നുണ്ട്? ആ ദൂത് എത്ര പേർക്ക് മനസ്സിലായി? ആ ദൂത് എന്നോടാന്ന് പറയാൻ എത്ര പേരുണ്ട്? ദൈവാത്മാവ് എന്നോടാ സംസാരിക്കുന്നതെന്ന് പറയാൻ, ആ ദൈവാത്മാവ് എന്നോട് ഇടപെടുന്നു എന്ന് പറയാൻ ഇന്ന് പകൽ എത്ര പേർക്ക്? അമേൻ. സ്തോത്രം സ്തോത്രം. ഇതിനെ ഞാനൊന്ന് ഉറപ്പിച്ചോട്ടെ, ഈ വിഷയം ഞാനൊന്ന് ഉറപ്പിക്കട്ടെ. അമേൻ. യെഹെസ്കേലിനോട് പറഞ്ഞു, അമേൻ, നീ പുരോഹിതനാണ്. യെഹെസ്കേൽ ആരാണ് പറഞ്ഞേ? പുരോഹിതൻ. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ, അമേൻ, മനുഷ്യർ പറയുന്നത് ദൈവത്തോട് സംസാരിക്കുന്നതിൻ്റെ പേരാണ് പുരോഹിതൻ. ആ യെഹെസ്കേലിനോട് പറഞ്ഞു, നീ ആ ആലയത്തിൻ്റെ കിഴക്കേ മൂലയ്ക്കൊന്ന് ഒഴുകുന്ന ആ നദിയിലോട്ട് ഇറങ്ങാൻ പറഞ്ഞു. അമേൻ. ആ നദിയിലോട്ട് കരയ്ക്കിരുന്ന നീ പുരോഹിതൻ, നദിയിലിറങ്ങിയാൽ നീ പ്രവാചകൻ. കരയിലിരുന്നാൽ പുരോഹിതൻ, വെള്ളത്തിലിറങ്ങിയാൽ. അപ്പോൾ പ്രവാചകൻ ആരാ? മനുഷ്യർ പറയുന്നത് ദൈവത്തോട് പറയുന്നവനാണ് പുരോഹിതനെങ്കിൽ, പ്രവാചകൻ ദൈവം പറയുന്നത് മനുഷ്യരോട് സംസാരിക്കുന്നവനാണ് പ്രവാചകൻ. സ്തോത്രം സ്തോത്രം. അമേൻ. അപ്പം യെഹെസ്കേൽ എവിടെ ഇറങ്ങി?
എൻ്റെ കൂടെ നിൽക്കുക, ഗസ്ക്കൽ ഇറങ്ങി അഭിഷേകത്തിൻ്റെ നദിക്കകത്തേക്ക് ഇറങ്ങി. ഈ അഭിഷേകത്തിൻ്റെ നദിക്കകത്തേക്ക് ഇറങ്ങി താൻ മുമ്പോട്ട് നടക്കുമ്പോൾ തൻ്റെ പുറകിൽ ഒരു ശബ്ദം കേട്ടു. താൻ തിരിഞ്ഞു നോക്കിയില്ല, പക്ഷെ നമുക്കൊന്ന് നോക്കാം അതാരാ അളക്കുന്നവൻ ചരടുമായി നിൽക്കുന്നു. അഭിഷേകമുള്ളവനെ തിരിച്ചറിയുന്ന എങ്ങനാ? അവനെപ്പോഴും പുറകിൽ ചരടുമായിട്ട് അളവുകാരുണ്ടായിരിക്കുക. കൃപയുള്ളവർ ദൈവത്തെ സ്തുതിച്ചാടെ. അഭിഷേകത്തിൻ്റെ തലങ്ങളിൽ, ശുശ്രൂഷയുടെ തലങ്ങളിലേക്ക് നീ യാത്ര ചെയ്യുമ്പോൾ ചിലർ നിനക്ക് അളവ് നൂലുമായിട്ട് ഇറങ്ങും. ഇന്ന് പകൽ ദൈവാത്മാ പറയാ, നീ പലരാൽ അളക്കപ്പെടുന്നുണ്ടെങ്കിൽ, നിന്നെ അളക്കുന്നവരിറങ്ങിയിട്ടുണ്ടെങ്കിൽ, നീ അഭിഷേകത്തിൻ്റെ നദിക്കകത്ത് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. കൃപയുള്ളവർ ഇന്ന് പകൽ ശക്തമായി ദൈവത്തെ ആരാധിച്ചാട്ടെ. ശക്തമായി, ശക്തമായി, ശക്തമായി. എത്ര പേർക്ക് സന്തോഷമുണ്ട്? എത്ര പേർക്ക് സന്തോഷമുണ്ട്? അമേൻ. നാല് ചുവരുകൾക്കുള്ളിൽ കിട്ടുന്ന സ്തോത്ര കാഴ്ചയും കിട്ടുന്ന ദശാംശവും, അല്ലെങ്കിൽ എവിടെങ്കിലും വല്ല കൺവെൻഷനോ ലുവാസോ പ്രാർത്ഥനയ്ക്കോ പ്രസംഗിക്കാൻ വിളിച്ചാൽ സഭയൊന്നുമില്ലായിരിക്കും എന്നെ പോലെ. കിട്ടുന്ന സ്തോത്രമൊക്കെ അടിച്ച് മേടിച്ച് കൂട്ടുമൊക്കെ അടിച്ച് പ്രതികൂലമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ആരും യാതൊരു പ്രശ്നത്തിനുമില്ല, ഒരു ശല്യവുമില്ല. ഇങ്ങനെ ജീവിക്കുന്ന ചിലർ ധരിക്കാറുണ്ട്. അവരാണ് ദൈവത്തിന് ഇഷ്ടമുള്ളവരെന്ന് ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞോണം. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത അങ്ങനെയുള്ളവരെ പിശാച് ശ്രദ്ധിക്കാറേയില്ല. അവരാണ് എല്ലാ പരീക്ഷയ്ക്കും തോക്കുന്ന ക്ലാസ്സിലെ ബാക്ക് ബെഞ്ചിലിരിക്കുന്നവരെന്ന് പറയും. എപ്പോഴും സാറ് ചോദ്യം ചോദിക്കുന്നത് ഫ്രണ്ട് ബെഞ്ചുകളിലേ ചോദിക്കുകയുള്ളൂ. സ്തോത്രം. എത്ര പേർക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി? അമേൻ. സ്തോത്രം. കുഞ്ഞെ, ഈ ഫലമുള്ള മാവിനെ ഏറ് കിട്ടു, അത് കേട്ടിട്ടുള്ളവർ കൈപ്പൊക്കട്ടെ. ആ ആ, ഈ തന്നെ പറയാം. ഈ ഫലമുള്ളതെന്ന് പറഞ്ഞങ്ങ് വിടരുത്. കിളികളും വണ്ടും മാത്രമേ നിനക്ക് പ്രതികൂലമായിട്ടുള്ളെങ്കിൽ പൂ മാത്രമേ ഉള്ളെന്ന് ഓർത്തോണം. പിടി കിട്ടിയില്ല ആർക്കും. നിനക്കെതിരായിട്ട് കിളികളും വണ്ടും പ്രാണിയും മാത്രമേ നിനക്കെതിരായിട്ട് ശത്രുവായിട്ടുള്ളെങ്കിൽ ഈ മാവ് പൂ മാത്രമേ ഉള്ളൂ. അമേൻ. എന്നാൽ പിള്ളേർ നിനക്ക് തെറിയുന്നുണ്ടെങ്കിൽ കണ്ണിമാങ്ങ ആയെന്നോർത്തോണം. പുരുഷള കൃപയുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. കൃപയുള്ളവർ. എന്നാൽ മുഴുത്തവരെറിയുന്നുണ്ടെങ്കിൽ മാങ്ങ മുഴുത്തെന്നാണ് അതിൻ്റെ അർത്ഥം. കൃപയുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. എന്നാൽ പഴുത്തു കഴിഞ്ഞാൽ കച്ചവടക്കാർ നിനക്കെതിരായി മാറും. മുഴുത്തതും പഴുത്തതുമാണ് കച്ചവടക്കാർക്ക് വേണ്ടത്. അവർക്ക് കണ്ണിമാങ്ങ വേണ്ട. സന്തോഷത്തോടെ ദൈവത്തെ സൂചാട്ടെ. സന്തോഷത്തോടെ ദൈവത്തെ സൂചാട്ടെ. നമുക്കൊന്ന് ആരാധിക്കണ്ടേ? നമുക്കൊന്ന് ആരാധിക്കാൻ റെഡി ആയിക്കോ. അമേൻ. പുറകിൽ അളക്കുന്നവൻ വരുന്നുണ്ട്, പക്ഷെ നീ തിരിഞ്ഞു നോക്കരുത്. അഭിഷേകത്തിൻ്റെ നദിക്കകത്തിറങ്ങുന്ന നീ ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്. നരിയാണിയോളമേ വെള്ളമായിട്ടുള്ളൂ. ഇപ്പോഴവൻ അളക്കാൻ ഇഷ്ടം പോകുന്ന സ്ഥലം കിടപ്പുണ്ട്. ശ്രദ്ധിച്ചില്ല എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ നല്ല പോലെ. അമേൻ. നിന്റെ നരിയാണിയോളമേ വെള്ളമുള്ളെങ്കിൽ, അമേൻ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ ദൂത, നിന്റെ നരിയാണി വരെ വെള്ളമുള്ളെങ്കിൽ അവന് ബാക്കി മുഴുവൻ സ്ഥലവും അളക്കാൻ കിടക്കുക, അളക്കാൻ കിടക്കുക. അമേൻ. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? നരിയാണി വരെ വെള്ളമുള്ളെങ്കിൽ അളക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നീ എന്ത് ചെയ്യണം? നീ മുമ്പോട്ട് പോകണം. അപ്പോൾ വെള്ളം വടം വരെയായി, മുട്ടോളമായി. അപ്പോൾ അളക്കുന്നവൻ്റെ നൂലിൻ്റെ നീളം കുറയും. പിന്നെ നീ മുമ്പോട്ട് പോകണം, അപ്പോൾ കഴുത്തോളമായി. അപ്പോൾ അളക്കാൻ വന്നവൻ അളക്കാൻ പറ്റാത്ത പോലെ. നീ വെള്ളത്തിനകത്തേക്ക് ഇറങ്ങുമ്പോൾ, നീ അഭിഷേകത്തിൻ്റെ നദിക്കകത്തേക്ക് ഇറങ്ങുമ്പോൾ, ഓ ഫല ബൗഢ ഭവന ഭഷന്തല ബൗഢ ബലാജക ദീപന ബൗഢ ബലഗത രാജ. ഇന്ന് പകൽ അഭിഷേകത്തിൻ്റെ നദിക്കകത്തേക്ക് നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വകയാത്ത ഒരാത്മപ്രവാഹത്തിലേക്ക്. ഓ ഓ ഓ ഓ, ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, വെള്ളത്തിനകത്തേക്ക് നീ ഇറങ്ങുന്നോറും നീ അളക്കുന്നവനുമായി നിനക്ക് യാതൊരു ശ്വസനവുമില്ല. എന്നാൽ നദിക്കകത്തേക്ക് നീ ഇറങ്ങിയാൽ അളക്കുന്നവൻ്റെ ചരടിട്ടിട്ടവൻ ഓടും. ഓ ദൈവത്തെ സൂചാട്ടെ. സന്തോഷത്തോടെ ദൈവത്തെ സൂചാട്ടെ. സന്തോഷത്തോടെ ദൈവത്തെ സൂചാട്ടെ. അമേൻ. അമേൻ.
അളക്കാൻ വന്നവനൊരു വലിയ ചരടും കൊണ്ടല്ലേ വന്നത്, അല്ലേ? ഇപ്പം നമ്മൾ വെള്ളത്തിനകത്ത് എത്ര ഇറങ്ങുന്നുണ്ടോ അതനുസരിച്ചാണ് അവൻ അളക്കുന്നത്. പിടികിട്ടില്ല, ഇത്രയും ഭാഗമേ വെള്ളത്തിൽ, നരിയാണി വെള്ളത്തിലുള്ളെങ്കിൽ ഇത്രയും ഭാഗം ഫ്രീയാണ്. അപ്പം അളക്കുന്നവന് സുഖം അളക്കാൻ, മനസ്സിലായോ? ഇപ്പോൾ ഇവിടം വരെ വന്ന് മുട്ടോളമായപ്പോൾ പിന്നെ അളക്കാനുണ്ട്. എന്നാലും വെള്ളത്തിനകത്ത് മുങ്ങിക്കഴിഞ്ഞപ്പോൾ, നീ പൂർണ്ണമായ അഭിഷേകത്തിനകത്തായാൽ, ഏത് വേന്ദ്രൻ ഇന്ത്യയിലെ ഏത് വമ്പൻ അളക്കാൻ വന്നാലും അവൻ്റെ ചരട് ഗതികെട്ട ചരടാകുന്നതല്ലാതെ അളവ് നടക്കില്ല. വെള്ളത്തിനകത്താണ് നീ നിൽക്കുന്നതെങ്കിൽ പിന്നെ തല മാത്രമേ മുകളിലുള്ളൂ. തല ക്രിസ്തുവാ, തല ക്രിസ്തുവാ. നിന്റെ ജഡം മുഴുവൻ വെള്ളത്തിനകത്തായാൽ തല ക്രിസ്തുവായതുകൊണ്ട് അളക്കാൻ പറ്റില്ല. ഇന്ന് പകൽ ലോകത്തിൽ ആരളന്നാലും അളക്കട്ടെ, അളക്കട്ടെ. കൃപയുള്ളവർ പറ അളക്കട്ടെ. ദൈവം അയച്ചിട്ടളന്നാലും അല്ല, മനുഷ്യൻ അയച്ചിട്ടളന്നാലും ഏത് അളവുകളെയും എനിക്ക് പേടിയില്ലെന്ന് പറയാൻ യഥാർത്ഥ അഭിഷേകമുള്ളവൻ ഇന്ന് പകൽ പറ, ഏത് അളവുകളെയും ഭയപ്പെടാത്ത സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം പറഞ്ഞാട്ടെ. നിന്റെ മുടി വെട്ടിയത് അളക്ക്, നിന്റെ കൃതാവളക്ക്, നിന്റെ മീശയിളക്ക്, നിന്റെ പാൻ്റ് ഇളക്ക്, നിന്റെ ഷർട്ടിൻ്റെ സ്റ്റൈൽ ഇളക്ക്, നിന്റെ പാൻറ്റിൻ്റെ സ്റ്റൈൽ ഇളക്ക്, നിന്റെ ചുരിദാറ്, അത് എത്ര വെട്ടി എത്ര വെട്ടിയില്ല, എത്ര ഇറക്കം, ഏത് വേണേലും അളന്നു. അഭിഷേകമുള്ളവൻ അളവിനെ പേടിക്കില്ല. എത്ര പേരുണ്ട് എൻ്റെ കൂടെ നിൽക്കാൻ? എത്ര പേരുണ്ട്? അഭിഷേകമുള്ളവൻ അളവിനെ പേടിക്കില്ല. ഈ ഏത് അളവുകാരം വന്നാലും അഭിഷേകമുള്ള യഥാർത്ഥമായി ദൈവാത്മാവിൻ്റെ ശക്തിയുള്ള ഒരു ദൈവത്തിൻ്റെ ഫൈതൽ. അമേൻ, സ്തോത്രം. എന്നെ ശ്രദ്ധിപ്പറ, എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? അയ്യോ, ആരെങ്കിലുമൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അയ്യോ അയ്യോ, ആരെങ്കിലും ഞാൻ സാരി ഉടുത്ത ദൈവമേ, എൻ്റെ ചുരിദാറ്, അയ്യോ എൻ്റെ പാൻറ്, ദൈവമേ ഞാൻ മുടി ചീകിയത്, ഇങ്ങനെ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ട്. ഞാൻ പറയുന്നു, ഞാനിവിടെ പ്രസംഗിക്കാൻ വന്നു, എൻ്റെ ഷട്ടാർ അളന്നാലും എനിക്കൊന്നുമില്ല, തലമുടി അളന്നാലും എനിക്കൊന്നുമില്ല, പാൻ്റ് അളന്നാലും എനിക്കൊന്നുമില്ല. കാരണം ഞാൻ അഭിഷേകത്തിലായതുകൊണ്ട് നിൻ്റെ ചരട് കൊണ്ട് അളന്നാൽ ഒരു സെൻറ്റിമീറ്റർ കിട്ടത്തില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ എന്നെ പേടിക്കാത്തത്. എന്തിനാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് 10-20 പ്രാവശ്യം കണ്ണാടി നോക്കുന്നത് എന്തിനാ? വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് 10-20 പ്രാവശ്യം എന്തിനാ കണ്ണാടി നോക്കുന്നത്? എന്താ പ്രശ്നം? എന്താ നീ ഒത്തിരി നേരം എന്തിനാ കണ്ണാടി നോക്കുന്നേ? അർത്ഥം എന്തോ പ്രശ്നം നിനക്കുണ്ടെന്ന്, നിന്റെ അകത്തൊരു പ്രശ്നം. നമ്മുടെ വിഷയം എന്താ? നാം നമ്മളെ തന്നെ പരിശോധിക്കുകയാണ്. അമേൻ. എനിക്ക് അഭിഷേകമുണ്ടെങ്കിൽ, ഞാൻ അഭിഷേകത്തിലാണെങ്കിൽ എന്നെ എന്താ എനിക്ക് സംശയം? അതിനുത്തരം ആദ്യം കണ്ടെത്തണം. പറ, അവിടെ ഇരുന്ന് പറ, എന്നെ എനിക്ക് സംശയമില്ല. അങ്ങനെയാണ് എൻ്റെ വീട്ടിലുള്ള ആരെ എനിക്ക് സംശയമില്ല. പ്രീസലോ സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. അമേൻ, അമേൻ. സന്തോഷത്തോടെ കർത്താവിന് സൂചിച്ചാട്ടെ. എത്ര പേർക്ക് ഞാൻ പറഞ്ഞ എൻ്റെ ദൂതിനർത്ഥം മനസ്സിലായി? അമേൻ. ഇനി അടുത്ത് എനിക്ക് നമ്മളാ എൻ്റെ നടുക്കോട്ടങ്ങ് പോവാം. അമേൻ. എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണം. ഇന്ന് പകൽ നിങ്ങളുടെ തലയിൽ വന്ന ഒരു പ്രവാചകൻ കൈവച്ച് നിങ്ങളോട് ദൂത് പറയുന്ന പോലാണ് ദൈവം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു വ്യക്തിപരമായ ഒരു പ്രവാചകം വന്ന് അന്യഭാഷ പറഞ്ഞ് കൈവെക്കണ്ട. ദൈവം വളരെ വ്യക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. അമേൻ, അമേൻ. വിഷയം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ. ഹല്ലേലൂയ, ഹല്ലേ. നമുക്ക് പോകാം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? സ്തോത്രം പറഞ്ഞാട്ടെ. എൻ്റെ കൂടെ നിങ്ങളുണ്ടോ? അമേൻ. അപ്പോസ്തല പ്രവൃത്തിയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ എന്ന് ബൈബിളിൽ വിവക്ഷിക്കുന്നത്. അമേൻ. 1-ാം നൂറ്റാണ്ടിലെ അമേൻ സഭയെ, അമേ, സ്തോത്രം പറഞ്ഞാട്ടെ. 1-ാം നൂറ്റാണ്ടിലെ സഭയെ
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ കവറിനകത്തിട്ട് ജനത്തിന് കൊടുക്കണമെന്ന് പ്രസംഗിച്ച ആളാണ് പാസ്റ്റർ വി എ തോമസ്. മരിച്ചുപോയി. ഇന്ന് പകൽ കെ എബ്രഹാം ചെയ്യുന്നത് ഒന്നാം നൂറ്റാണ്ടിലെ പെന്തക്കോസ് സഭയെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ കവറിനകത്തിട്ട് പ്ലാമൂഡ് അസംബ്ലീസ് കൊണ്ട് തരാൻ ദൈവം എന്നെ അയച്ചിരിക്കുക. ആ പോസ്റ്റ്മാനായിട്ട് വന്നിരിക്കുക. ഒന്നാം നൂറ്റാണ്ടിലെ സഭ, ആമേൻ, പ്രോപ്പർട്ടി ഇല്ലാത്ത സഭ, ആമേൻ, സ്വത്തില്ലാത്ത സഭ, സഭാ ഹോളുകൾ ഇല്ലാത്ത സഭ, ഫെയ്ത്ത് ഹോം ഇല്ലാത്ത സഭ, ആമേൻ, കമ്മിറ്റി ഇല്ലാത്ത സഭ, ലോകത്തിന്റെ സ്വത്തുക്കൾ ഒന്നുമില്ലാത്ത സഭയെ കർത്താവ് വളർത്തിയത് എങ്ങനെ, കർത്താവ് മാനിച്ചത് എങ്ങനെ? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ കവറിനകത്ത് ആ ഒന്നാം നൂറ്റാണ്ടിലെ സഭയെ ഇട്ട് ഇതാ കർത്താവ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുക. സ്വതന്ത്രം. ആമേൻ, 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 ആമേൻ. ലൂക്കോസ് 24 അധ്യായം കാത്തിരിക്കാൻ പറഞ്ഞു. ആമേൻ. അപ്പോസ്തലപ്രവൃത്തി 1 അധ്യായം. ആമേൻ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമെന്ന് പറഞ്ഞു. സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം പറഞ്ഞാട്ടെ. 2 തീ ഇറങ്ങുക. അവർ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ കൊടിയ കാറ്റടിക്കുന്ന പോലെ ഒരു മുഴക്കമുണ്ടായി. നിങ്ങൾ എത്ര പേർ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ആമേൻ. ഞാൻ ഈയിടെ തമിഴ്നാട്ടിൽ പോയി. ഞാൻ ഈ പ്രസംഗത്തിൻ്റെ ഈ അവസാന ഭാഗമൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, പാസ്റ്റർ നിങ്ങൾ 2 ഒരു നാളിലാം വന്ന് പ്രസംഗം പണ ഞങ്ങൾക്ക് കൊണ്ട് പുരിയാതെ ഒരു 7 നിങ്ങൾ വന്ന് പ്രസംഗം പണ കൊഞ്ചമാവത് ഞങ്ങൾക്ക് പുരി. 1-2 ദിവസം കൊണ്ടൊന്നും പുരിയത്തില്ല. 7 ആകുമ്പോഴേ പുരിയത്തുള്ളൂ എന്ന് പറയും. സ്വത്ത് ആ വിഷയമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. യഥാർത്ഥമായ പരിശുദ്ധാത്മാഭിഷേകം എന്നിലുണ്ടെന്ന് എനിക്കെങ്ങനെ മനസ്സിലാകും? ദൈവം എങ്ങനെയാണ് അവരെ ഉപയോഗിച്ചത്? വെരി ക്ലിയറാണ്. ആമേൻ. പക്ഷേ ഇത് അല്പം ശാന്തമായിട്ടേ പറയാൻ പറ്റുള്ളൂ. മനുഷ്യ ശരീരത്തേക്കാൾ വലിയൊരു സൃഷ്ടി ഈ ലോകത്തിൽ ഇല്ല. അതിലെ ഏറ്റവും വലിയ ഫാക്ടറി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ബ്രെയിനാണ്. ആമേൻ. ബ്രെയിൻ എന്ന ഫാക്ടറിയിൽ നിന്ന് ലോകത്തെ കെട്ടിപ്പടുക്കാൻ ദൈവം പുറത്തു കൊണ്ടുവരുന്ന പ്രൊഡക്റ്റിൻ്റെ പേരാണ് വിചാരങ്ങൾ, ചിന്തകൾ, തോട്ട്സ്, ഡ്രീംസ്, വിഷൻസ്, അല്ലെ ദൗത്യം, അല്ലെ പ്രപ്പോസൽസ്. ഇത് ബ്രെയിനിൽ നിന്ന് പുറത്തു വരുന്ന പ്രൊഡക്റ്റാണ്. ആമേൻ. കാപ്പിക്കുരുവിൽ നിന്ന് കാപ്പിപ്പൊടി വരുന്ന പോലെ, നൂലിൽ നിന്ന് തുണി വരുന്നത് പോലെ, തേയിലയുടെ ഇലയിൽ നിന്ന് തേയിലപ്പൊടി വരുന്ന പോലെ, ഇരുമ്പിൽ നിന്ന് സ്റ്റീൽ വരുന്നത് പോലെ, മനുഷ്യൻ്റെ ബ്രെയിനിൽ നിന്നും ലോകത്തെ പണിയുവാൻ ദൈവം തരുന്ന ഏറ്റവും വലിയ പ്രൊഡക്റ്റാണ് ചിന്തകൾ അല്ലെങ്കിൽ വിചാരങ്ങൾ. സ്തോത്രം പറഞ്ഞാട്ടെ. നിന്റെ വിചാരം തെറ്റിയാൽ നിന്റെ ജീവിതം തെറ്റി. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ വിചാരങ്ങളല്ല നിന്റെ വിചാരങ്ങൾ, എൻ്റെ വഴികളല്ല നിന്റെ വഴികൾ. ആകാശത്തിനും ആമേ ഭൂമിക്കും ഇത് ആകാശം ഉയർന്നിരിക്കുന്നത് പോലെ നിന്റെ വിചാരങ്ങളെക്കാൾ എൻ്റെ വിചാരങ്ങൾ വലുതാകുന്നു. ഇന്ന് പകൽ നിന്റെ വിചാരങ്ങൾക്കൊരു മാറ്റം വരട്ടെ. ആമേൻ. പ്ലാമൂഡ് അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയിലെ ദൈവമക്കളുടെ ഉപവാസ പ്രാർത്ഥനയുടെ 18 പകൽ ഇതിനകത്തിരിക്കുന്നവരുടെ വിചാരങ്ങൾക്ക് ഒരു മാറ്റം വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ശക്തമായി ദൂത് പറയുക. ഒന്ന് ഏറ്റെടുക്ക. ഇവിടെ ഇരിക്കുന്നവരുടെ വിചാരങ്ങൾ മാറട്ടെ. ഇന്നലെ വരെ ചിന്തിച്ചതുപോലല്ല, ഇന്നലെ വരെ പറഞ്ഞതുപോലല്ല എൻ്റെ ദൗത്യം, എൻ്റെ വിഷൻ, എൻ്റെ മിഷൻ. അതിനൊരു മാറ്റം വരുവാൻ ദൈവ കരങ്ങളിൽ സഭയൊന്ന് വിട്ടുകൊടുക്കാൻ. സ്തോത്രം, സ്തോത്രം. ഒരു നിമിഷം. ആമേൻ. കർത്താവ് പറഞ്ഞു, നിന്റെ വിചാരം വ്യത്യാസം വന്നു. ആമേൻ. ഏത് ഫാക്ടറിയിൽ നിന്നും നല്ല പ്രൊഡക്റ്റ്, ഉൽപ്പന്നം പുറത്തു വരണമെങ്കിൽ ഫാക്ടറിയിലോട്ട് ഇട്ടുകൊടുക്കുന്ന അസംസ്കൃത സാധനം കറക്റ്റായിരിക്കണം. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ചോദിക്കുന്നു, ഒരു മീൻ കറി ഏറ്റവും ടേസ്റ്റ് ആയിരിക്കണമെങ്കിൽ ഒരു സാധനമേ പറയാവൂ, രണ്ടെണ്ണം പറയരുത്. പ്രധാനമായിട്ടും എന്തു വേണം? മീൻ കറി ടേസ്റ്റ് ആയിരിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം പറ, പുളി. പുളി നിങ്ങൾ കേട്ടാ, ഉപ്പ്, അതൊക്കെയാണ്. ആ പക്ഷെ കെ എബ്രഹാം, ഞാനൊരു കുക്കൊന്നുമല്ല, പക്ഷെ മീൻ കറി ടേസ്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനം മീനാണ്.
ഇല്ല അത് നീ യോഗം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി അതിൻ്റെ ബാക്കി പ്രൈസലോ അസംസ്കൃത സാധനം എന്ന് പറയുന്നത് അതിലെ പ്രധാനപ്പെട്ടത് ഏറ്റവും ബെസ്റ്റായിരുന്നാൽ ആമേൻ പുറത്തു വരുന്ന പ്രൊഡക്റ്റ് നന്നായിരിക്കും ആമേൻ ഇപ്പം മീൻകറിയുടെ കാര്യം പറഞ്ഞപ്പോൾ മീനാണ് പ്രധാനമെന്ന് പറഞ്ഞു ആമേൻ അപ്പം ഞാൻ അപ്പുറത്ത് ബ്രദേഴ്സിനോട് ചോദിക്കുന്നു ഒരു ചായ നന്നായിരിക്കണമെങ്കിൽ ചായപ്പൊടി പഞ്ചസാര പാല് ചൂട് വെള്ളം കപ്പ് സാസറ് കൊടുക്കുന്ന ആൾ ഇത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാ പാല് പാലോ ആ ചായയുടെ കാര്യത്തിൽ മാത്രം ഒന്നും പ്രധാനമല്ല എല്ലാം ഒരുപോലെ ആയിരിക്കണം പ്രൈസലോ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ പാല് കൂടിപ്പോയാൽ പ്രശ്നമാണ് ചൂട് കൂടിപ്പോയാൽ പ്രശ്നമാണ് കൊടുക്കുന്ന ആൾ ശരിയല്ലെങ്കിൽ പ്രശ്നമാണ് ആമേ തീ കത്തിയില്ലെങ്കിൽ പ്രശ്നമാണ് പഞ്ചസാര കൂടിയാൽ പ്രശ്നമാണ് ഇട്ടാ പ്രശ്നം ഇട്ടില്ലേ പ്രശ്നമാണ് സ്തോത്രം അതിനെല്ലാം ഒരുപോലാണ് സ്തോത്രം അതിന് മീൻ പോലെ പറയാൻ പറ്റത്തില്ല പ്രൈസലോ അങ്ങനെ ഓരോന്നിനും പ്രത്യേക അസംസ്കൃത സാധനം കറക്റ്റാണെങ്കിൽ പ്രൊഡക്റ്റ് കറക്റ്റാകത്തുള്ളൂ ചോദ്യം ബ്രെയിനാണ് ഫാക്ടറി എങ്കിൽ പുറത്തു വരുന്ന ഉൽപ്പന്നം വിചാരങ്ങളാണെങ്കിൽ ചിന്തകളാണെങ്കിൽ അസംസ്കൃത സാധനം എവിടെ നിന്ന് കിട്ടും ഉത്തരം വാട്സാപ്പ് ഫേസ്ബുക്ക് ഇൻ്റർനെറ്റ് ഇൻസ്റ്റോഗ്രാം ട്വിറ്റർ യൂട്യൂബ് പത്രം ബന്ധങ്ങൾ ഫോൺ വിളി അയൽപക്കം കുടുംബം ആമേൻ ഇടപാടുകൾ ഇതിൽ നിന്ന് കിട്ടുന്നതാണ് അസംസ്കൃത സാധനം അത് ശരിയല്ലെങ്കിൽ നീ ആത്മഹത്യ വരെ ചെയ്യാൻ ചാൻസ് ഉണ്ട് പ്രൈസലോ ഇന്ന് പകൽ ദൈവാത്മ വളരെ ശക്തമായി പറയാ കിട്ടുന്ന അസംസ്കൃത സാധനം തെറ്റിപ്പോയാൽ രാത്രി മുഴുവൻ യൂട്യൂബിനകത്ത് കയറി നിനക്ക് ആവശ്യമില്ലാത്ത ചാനലുകൾ വഴി ആവശ്യമില്ലാത്തവരോട് ചുറ്റി നടന്നാൽ നേരം വെളുക്കുമ്പോൾ നിനക്ക് മരിക്കണമെന്ന് തോന്നുന്നു ഇനി ജീവിക്കേണ്ടെന്ന് വരെ തോന്നാൻ സാധ്യതയുണ്ട് എന്നാൽ രാത്രി മുഴുവൻ നീ പ്രസംഗം കേട്ടാൽ രാത്രി മുഴുവൻ വചനം കേട്ടാൽ രാത്രി മുഴുവൻ നീ ആരാധിച്ചാൽ പിറ്റേ ദിവസം രാവിലെ നീ കർത്താവിന് പ്രയോജനമുള്ള ഒരു ദൈവത്തിൻ്റെ കൃപയുള്ള പൈതലായി മാറും ഇന്ന് പകൽ നീ തിരഞ്ഞെടുക്കുന്ന നിന്റെ അസംസ്കൃത സാധനം നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ഇന്ന് പകൽ പറഞ്ഞാൽ അത് നേറ്റെടുക്കാൻ ഈ ദൂത ഒന്ന് ഏറ്റെടുക്കാൻ എഴുന്നേറ്റ് അല്ലേലൂയ പറയാൻ ഈ സമയം എത്ര പേരുണ്ട് അല്ലേലൂയ രാത്രി മുഴുവൻ യൂട്യൂബിനകത്ത് കയറി വാട്സപ്പിൽ ഫേസ്ബുക്കിനകത്ത് നീ രാത്രി മുഴുവൻ നിരങ്ങിയിട്ട് രാവിലെ ഉപ്പൻ്റെ കണ്ണുപോലെ കണ്ണും വെച്ചോണ്ട് അമേൻ അമ്മ ചോദിക്കുക മക്കളെ എന്താ മക്കളെ മക്കളുടെ കണ്ണ് ചുമന്നിരിക്കുന്നത് പറയാ പാത്തിക്കുമായിരുന്നു എവിടെയായിരുന്നു നിന്റെ ബ്രെയിൻ അത് നീ പിശാചിന് കൊടുക്കരുത് അത് പിശാചിന് കൊടുക്കരുത് ഞാൻ സോഷ്യൽ മീഡിയക്ക് എതിരല്ല ഞാൻ ആധുനിക ശാസ്ത്രത്തിനെതിരല്ല പക്ഷെ നിന്നെ തകർത്ത് കളയുന്ന ചിലതുണ്ട് ഇന്ന് പകൽ പറയാ തകർത്ത് കളയുന്ന ചിലതുണ്ട് ഞാൻ ഇന്ന് പകൽ എന്താ അഭിഷേകമെന്ന് പറയാം യൂട്യൂബും വാട്സാപ്പും ഫേസ്ബുക്കും ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും കാണുന്ന ചാനലും വായിക്കുന്ന പത്രവുമാണ് അസംസ്കൃത സാധനം എങ്കിൽ ഇത് ബ്രെയിൻ എന്ന ഫാക്ടറിയിലോട്ട് പോകുന്ന വഴിയേതാ ഏത് ലോറിയാലാ ഇത് കൊണ്ടുപോകുന്നത് ഏത് ഫാക്ടറിയിലോട്ട് സാധനം കൊണ്ടുപോകാൻ ഒരു വഴി വേണോ വേണോ വേണ്ടയോ വേണം അങ്ങനെയാണെങ്കിൽ ഈ സാധനങ്ങൾ ഈ യൂട്യൂബിൽ നിന്ന് ഈ വാട്സാപ്പിൽ നിന്ന് ഈ ഫേസ്ബുക്കിൽ നിന്ന് നിൻ്റെ ബ്രെയിനിലോട്ട് കൊണ്ടുപോകുന്ന വഴിയുടെ പേരാണ് പഞ്ചേന്ദ്രിയങ്ങൾ ചെവി കണ്ണ് മൂക്ക് നാക്ക് തൊക്ക് ഈ അഞ്ചെണ്ണത്തിനകത്തോടാണ് ഇത് അകത്തോട്ട് പോകുന്നത് ഇതെൻ്റെ ദൈവത്തിനറിയാം അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ കൊടിയ കാറ്റടിക്കുന്ന പോലെ ഒരു മുഴക്കം പറ മുഴക്കമുണ്ടായപ്പോൾ ചെവി അഭിഷേകം പ്രാപിച്ചു പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന എങ്ങനെയാന്ന് പുസ്തകത്തിന് പഠിക്കുക ചെവി അഭിഷേകം പ്രാപിച്ചു അവരിരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു അപ്പോൾ അവർ ശ്വസിച്ചു അവരുടെ മൂക്കഭിഷേകം പ്രാപിച്ചു അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അപ്പോൾ കണ്ണഭിഷേകം പ്രാപിച്ചു
അതവരുടെ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു. അപ്പോൾ തൊക്കഭിഷേകം പ്രാപിച്ചു. അവരെല്ലാവരും അന്യഭാഷയിൽ സംസാരിച്ചു. അപ്പോൾ നാക്കഭിഷേകം പ്രാപിച്ചു. ഈ ലോകത്തിൻ്റെ അസംസ്കൃത സാധനം നിന്റെ അകത്തേക്ക് കയറിപ്പോന്ന അഞ്ച് വാതിലുകളെ അഭിഷേകം ചെയ്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. ഇന്ന് പകൽ ആരാധിച്ചോ. നിന്റെ പഞ്ചേന്ദ്രിയങ്ങൾ, നിന്റെ പഞ്ചേന്ദ്രിയങ്ങൾ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതൊന്നും സ്വീകരിക്കാൻ പാടില്ല. യഥാർത്ഥമായി അഭിഷേകം, യഥാർത്ഥമായി അഭിഷേകം ഇതാ, യഥാർത്ഥമായി അഭിഷേകം ഇതാ. കർത്താവിന് ഇഷ്ടമല്ലാത്ത നിന്റെ കണ്ണുകൊണ്ട് നീ കാണുന്നുണ്ടെങ്കിൽ, കർത്താവിന് ഇഷ്ടമല്ലാത്ത നീ കേൾക്കുന്നുണ്ടെങ്കിൽ, അത് നുണയാകട്ടെ, കൂട്ടിപ്പിടിപ്പീരോ, എന്ത് പ്രശ്നമാകട്ടെ, എന്ത് കാര്യമാണെങ്കിലും നിന്റെ ചെവി കൊണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ, നിന്റെ പഞ്ചേന്ദ്രിയ ഇതുവരെ അഭിഷേകം പ്രാപിച്ചിട്ടില്ല. ഇന്ന് പകൽ ദൈവാത്മ വ്യക്തമായി പറയുന്നു, നിന്റെ നാക്ക് ദൈവഹിതമല്ലാത്ത സംസാരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ നാക്ക് അഭിഷേകം പ്രാപിച്ചിട്ടില്ല. ഇത് പഞ്ചേന്ദ്രിയമാ. സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പെന്തക്കോസ്ത് നാളിൽ ഇറങ്ങി വന്നത് പഞ്ചേന്ദ്രിയങ്ങളെ അഭിഷേകം ചെയ്തുകൊണ്ടാണെങ്കിൽ, ഇവിടെ ഇരിക്കുന്ന സകലവരെയും പഞ്ചേന്ദ്രിയങ്ങൾ ഈ ആത്മാവിനെ അഭിഷേകം ചെയ്യപ്പെട്ടതാണെങ്കിൽ, എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് നിന്റെ പഞ്ചേന്ദ്രിയത്തിലൂടെ പുറത്തു വരരുത്, അകത്തു പോകരുത്, പുറത്തു വരരുത്, അകത്തു പോകരുത്. ഞാനൊരു തമാശ പറയാം, അധികം ആരോടും പറയണ്ട. ഹേരോദാവിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഹേരോദാവിന് പകല് യോഹന്നാൻ സ്നാപകനെ വിളിച്ച് പ്രസംഗം കേൾക്കും. പകല് യോഹന്നാൻ സ്നാപകനെ വിളിച്ച്, ശരിയാണോ, ശരിയാണോ, രാത്രിയിൽ ഹേരോദ്യയെ വിളിച്ച് ഡാൻസും കാണും. ഇത് പെന്തക്കോസ് മുഴുവൻ ഞാൻ പറയും. പകല് പുള്ളി യോഹന്നാൻ സ്നാപകനെ വിളിച്ച് ഭയങ്കര പ്രസംഗം കേൾക്കും, ഭയങ്കര അല്ലേലിയൊക്കെ, രാത്രി ഡാൻസ് കാണുക. അവസാനം ആർക്ക് പറ്റി, യോഹന്നാൻ്റെ തല പോയി. എത്ര തന്നെ, ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ, നമ്മുടെ തല പോകുന്ന കേസായത്, ഇത് ഞങ്ങളുടെ തല പോകുന്ന കേസാ. യവമാരൊക്കെ ഡാൻസ് കണ്ടാച്ച് ഞങ്ങളുടെ തലയാ പോകുന്നത്. ആർക്ക് മനസ്സിലായി? ഈ രാത്രി ഡാൻസ് കാണാൻ പറ്റുന്ന പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, ഈ ഹേരോദ്യ, അവക്ക് വേണ്ടത് ഞങ്ങളുടെ തലയാ. എന്നാന്നറിയോ, അവള് പറയുന്നത് പകല് വന്ന് പ്രസംഗിക്കുന്നില്ലേ, അങ്ങേരുടെ തല പോയാൽ അവൾക്ക് പകലും കൂടെ ഡാൻസ് ആടാമല്ലോ. പകലെല്ലാം കോളേജിൽ അമ്മൻ, വൈകുന്നേരം ഉഗ്ര ഉപവാസ പ്രാർത്ഥന, രാത്രി 10 മണി കഴിയുമ്പോൾ ഹേരോദ്യ. വീട്ടമാട്ടേ അമ്മൻ, അമ്മൻ അവസാനിപ്പിച്ചോണം. നിന്റെ പഞ്ചേന്ദ്രിയങ്ങൾ ദൈവത്തിന് ആത്മാവിന് വിട്ടുകൊടുക്കണം. നിന്റെ പഞ്ചേന്ദ്രിയങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിന് വിട്ടുകൊടുക്കണം. നിന്റെ കണ്ണും മൂക്കും നാക്കും എൻ്റെ ദൈവത്തിൻ്റെ വകയാ. നിന്റെ തലച്ചോറിൽ നിന്ന് പുറത്തു വരുന്ന വിചാരങ്ങൾ അത് പിശാച് എടുക്കാതിരിപ്പാൻ. അമേൻ, അമേൻ. ഒന്നാം നൂറ്റാണ്ടി എങ്ങനെ സഭ വളർന്നേ പറഞ്ഞു പോകാം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ, നമ്മുടെ സബ്ജക്റ്റ് വിട്ടത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ. ഒന്നാം അധ്യായത്തിൽ വാഗ്ദത്തം, രണ്ടാം അധ്യായത്തിൽ തീയിറങ്ങി. അമേൻ, അമേൻ. എന്ത് വ്യത്യാസമുണ്ടായി? ഒരു സ്ത്രീയുടെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞവൻ 10,000 ആൾക്കാരുടെ മുമ്പിൽ യേശുവിനെ ഉയർത്തി പറഞ്ഞു. ഞാൻ ചോദിക്കുന്നു, നിന്റെ മേൽ അഭിഷേകം വന്നിട്ട് ഈ മാറ്റം നിനക്കുണ്ടായിട്ടുണ്ടോ? ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് മനസ്സാക്ഷിയോട് ചോദിക്കാൻ പറയാ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഇറങ്ങിയിട്ട് പത്രോസിൽ വന്ന ഈ മാറ്റം നമ്മുടെ അകത്തുണ്ടായോ? സഭ, സഭ എത്ര പേര് കൊണ്ടുവന്നു? അമേൻ. സഭയിലെ ആൾ ഞായറാഴ്ച എന്നിട്ട് സാക്ഷ്യം പറയുക, ദൈവമക്കളെ, ഞാൻ ഈ സഭയിൽ വന്നിട്ട് 40 എന്ന് പറഞ്ഞാൽ വിസിറ്റിങ്ങിന് വന്നവരെല്ലാം അറിയണം ഈ പുള്ളി പഴയ പുള്ളിയാണെന്നറിയണം. എന്നാ, ഞാൻ ഈ സഭയിൽ വന്നിട്ട് 40 എല്ലാ ഞായറാഴ്ചയും ഒരു ചെറിയ പ്രബോധനം ഞാൻ പറയുമായിരുന്നു, എന്നാൽ ഇന്ന് ഞാൻ ഒരു പ്രാർത്ഥനാവിഷയം പറഞ്ഞു കൊണ്ടിരുന്നു കൊള്ളാം.
കാരണം അമേരിക്കയിൽ നിന്ന് ഇന്നാരും ഗൾഫിൽ നിന്ന് ഇന്നാരും നമ്മുടെ സഭയിൽ ഇന്ന് വന്നിട്ടുണ്ടല്ലോ. പുള്ളി ഇതെല്ലാം പറയാണ്, പുള്ളി എല്ലാ ഞായറാഴ്ചയും പ്രബോധനം പറയുന്ന ആളാണ് എന്ന് അവരറിയണം. പുള്ളി രക്ഷിക്കപ്പെട്ടിട്ട് 40 കൊല്ലമായെന്ന് അവരറിയണം. ഈ സഭയുടെ 40 കൊല്ലത്തെ പാരമ്പര്യം എനിക്കുണ്ടെന്ന് അവർ അറിയണം. ഇത്രയും പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, ഒരു പ്രാർത്ഥനാ വിഷയം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇരുന്നു കൊള്ളാം, എൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇങ്ങേർക്ക് 40 കൊല്ലമായെങ്കിൽ എന്തില്ല, നിലനിൽപ്പില്ലാത്തൊരു മനുഷ്യനാണ്. ഇങ്ങേരുടെ പേരാണ് ആൻറ്റീന വിശ്വാസി. എന്ത് വിശ്വാസി? ആൻറ്റീന. നേരെ നിൽക്കുന്നെങ്കിലും സ്വന്തം വേരയിലല്ല, സ്റ്റേയിലാണ് നിൽക്കുന്നത്. വല്ലവരുടെയും കമ്പി വലിച്ചു കെട്ടി അതേ നിർത്തിയിരിക്കുകയാണ്. കമ്പി പൊട്ടിയാൽ അച്ചായം താഴെ പോകും. പ്രീശലോ, നിന്റെ പാരമ്പര്യം ഇന്ന് ഉടയണം. ഇന്നലെ സഭയിൽ വന്നവരും 40 കൊല്ലം മുമ്പ് വന്നവരും യേശുവിൻ്റെ മുമ്പിൽ ഒരുപോലെ. ഇവിടെ സഭയ്ക്കകത്ത് പാരമ്പര്യമില്ല. 50 കൊല്ലം കഴിഞ്ഞാലും 60 കൊല്ലം കഴിഞ്ഞാലും അഭിഷേകമുള്ളവനവല, പാരമ്പര്യമുള്ളവനല്ലവല, അഭിഷേകമുള്ളവനവല. പാരമ്പര്യം എന്തോ പാരമ്പര്യം. കോഴഞ്ചേരിക്കാരൻ അവറാച്ചൻ ഒരു സ്വപ്നം കണ്ടു. 31,413 രൂപ കൊടുത്ത് പുള്ളി കോഴഞ്ചേരി പള്ളി പണിതാണ്. ഇത്രയാണ് 31,400 തുക മറക്കല്. 31,413 രൂപ. അമേൻ. പുള്ളി സ്വപ്നം കണ്ടു. പുള്ളി എല്ലാവരോടും പറയും, എന്നെ മനസ്സിലായോ, എന്നെ മനസ്സിലായോ, ഞാനാണ് കോഴഞ്ചേരി അവറാച്ചൻ. 31,400 കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തുക മറക്കരുത്. അവറാച്ചൻ കഷ്ടപ്പെട്ട് മുടക്കിയതാണ്. 31,413 രൂപ അടുത്ത് കോഴഞ്ചേരി പള്ളി പണിതാണ്. അപ്പോൾ പുള്ളി ഒരു സ്വപ്നം കണ്ടു. ഒരു ദിവസം സ്വർഗത്തെ പുള്ളി പോകുന്നു. ചെന്നു വാതക്കെ നിന്നു, ഹെവൻസ് എഴുതി വെച്ചിരിക്കുന്നു. പുള്ളി നടന്നങ്ങോട്ട് ചെല്ലുമ്പോൾ തലമുടിയെല്ലാം നരച്ച് താടിയെല്ലാം നീട്ടി ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നു. ആ ആൾ ചോദിച്ചു, ആരാ? ഞാൻ കോഴഞ്ചേരി അവറാച്ചൻ. 31,000 ഞാൻ പറഞ്ഞു തുക മറക്കല്. 400 അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. 413 രൂപ കൊടുത്ത് കോഴഞ്ചേരിയിൽ പള്ളി പണിത ആളാണ്. എവിടെ പോവാണ്? സ്വർഗത്തേക്ക് പോവാ. നിങ്ങൾക്ക് സ്വർഗത്തേക്ക് പോകാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്? ഞാനാണ് കോഴഞ്ചേരി അവറാച്ചൻ. 31,413 രൂപ കൊടുത്ത് പള്ളി പണിയിച്ച ആളാണ്. ഉടനെ അവിടെ ഇരുന്ന ആൾ പറഞ്ഞു, എന്നെ മനസ്സിലായോ? ഇല്ല, ഞാനാണ് 46 സംവത്സരം കൊണ്ട് യെരുശലേം ദേവാലയം പണികഴിപ്പിച്ച ശലോമോൻ. അകത്ത് കയറാൻ ഒത്തില്ല, വെളിയിലിരിക്കുന്നതേ ഉള്ളൂ. യെരുശലേം ദേവാലയം പണിതവൻ വാതുക്കൽ ഇരിക്കുന്നതേ ഉള്ളൂ. ഇതെത്ര? 100 വട്ടം പറഞ്ഞതാ മറക്കല്ലേ. 31,413 രൂപ. ആ അവറാച്ചൻ അവിടെ, ശലോമോൻ അവിടെ നിൽക്കുമ്പോഴാണ് 100 കൂഞ്ഞ ഉപവാസ പ്രാർത്ഥനയ്ക്ക് കൊടുത്തേച്ചിരിക്കുന്ന കുറേ പേര് ഇതിനകത്ത് പോയിച്ചത്. അത് ശരി. അപ്പം അങ്ങനെ കറങ്ങി അടിച്ച് അവിടെ കൊണ്ട് പൂട്ടിയല്ലേ. അത് ശരി. അല്ലേ, എങ്ങോട്ട് പോകാനിരിക്കുക? 100 രൂപയും കൊടുത്തേച്ച് ഇവിടെ 46 വർഷം കൊണ്ട് പള്ളി പണിതവും വാതൊക്കെ കിടക്കുന്നു. 31,413 കൊടുത്തവും വെളിയിൽ നിൽക്കുന്നു. ഇത്രയും വന്നപ്പോൾ അവറാച്ചന് ദേഷ്യം വന്നു. ഉച്ച കഴിഞ്ഞ് കട്ടിലേ കിടക്കുക, സ്വപ്നം കണ്ടതാ. അവറാച്ചൻ ബൈബിളിലെ ഒരു വാക്യം ഓർത്തു, ബലാത്കാരികൾ. വാക്യം ഉണ്ടോ ഇല്ലയോ? ഉണ്ടാച്ചാ. ബലാത്കാരികൾ സ്വർഗരാജ്യം ബലാത്കാരേണ പ്രാപിക്കും. ഒറ്റ ചവിട്ട് കഥകനിട്ട് പുള്ളിയുടെ ഭാര്യ അമ്മച്ചി അയ്യോ എന്ന് പറഞ്ഞ് കട്ടിലിൽ നിന്ന് താഴോട്ട് വീടിയും കൂടി ഒരുമിച്ചായിരുന്നു. പുള്ളിക്കാരി തൊട്ടപ്പുറത്ത് കിടന്നത് ചവിട്ട് ഇട്ടത് പുള്ളിക്കാരിയായിരുന്നു. ഈ സൈസിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുമ്പോൾ തന്നെ സൂക്ഷിച്ചോണം. കാരണം പ്രാർത്ഥിക്കാത്ത അഭിഷേകമില്ലാത്തതിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിയിട്ട് അവസാനം ചവിട്ടുകൊണ്ട് കട്ടിലേ നിന്ന് താഴെ വീഴാതിരിക്കാം. പോയിച്ചല്ലോ, പോട്ടെ, ക്ഷമയില്ല. 1 അധ്യായം വാക്തത്വം സ്വത്രം പറഞ്ഞു. സ്വത്രം പറഞ്ഞു. ഇനി നമ്മൾ പോവുക. 1 അധ്യായം വാക്തത്വം. അപ്പോസ്തലപ്രവൃത്തി 2 അധ്യായം എന്തിറങ്ങി? തീയിറങ്ങി. 3 അധ്യായം മുടന്തൻ എഴുന്നേറ്റു, അത്ഭുതം തുടങ്ങി.
അത്ഭുതം തുടങ്ങാൻ കെട്ടിടങ്ങൾ വേണ്ട, അത്ഭുതം തുടങ്ങാൻ സംവിധാനങ്ങൾ വേണ്ട, അഭിഷേകം മാത്രം മതി. കൃപയുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ, കൃപയുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. നിന്റെ മേൽ തീയിറങ്ങിയാൽ നീ കാല് ചവിട്ട് നടത്ത് ദൈവപ്രവൃത്തി. ദൈവത്തെ സ്തുതിച്ചാട്ടെ. മാറ്റങ്ങൾക്കായി വിട്ടുകൊടുക്ക. ദൈവമേ എൻ്റെ കൈ നീട്ടുന്നിടത്ത്, ഞാൻ പ്രാർത്ഥിക്കുന്നിടത്ത്, എന്നെ അയക്കുന്നിടത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടാൻ. ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ഒന്നാമത്തെ വാഗ്ദത്തം എൻ്റെ കൂടെ നിൽക്കുക. രണ്ടാമധ്യായം മറന്നുപോയി, തീയിറങ്ങി. മൂന്നാമധ്യായം പറ, അത്ഭുതം തുടങ്ങി. നാലാമധ്യായം ഒന്നാം വാക്യം അടി തുടങ്ങി. നാലാമധ്യായത്തിൽ എന്ത് തുടങ്ങി? അടി തുടങ്ങി. എനിക്കറിയാം ചിലർ മനസ്സിൽ പറയുന്നു, അതാ വാസ്തവം ഞങ്ങൾ അത്ഭുതം തുടങ്ങാത്തത്. കാരണം അത്ഭുതം തുടങ്ങിയാൽ എന്ത് തുടങ്ങിയിരിക്കും? മൈക്കും നാലും ഒന്നും ബൈബിളും ഒന്നും കണ്ടില്ലല്ലോ. നാലിന് ഒന്ന്, പുരോഹിതന്മാരും ദേവാലയത്തിലെ പടനായകനും സദൂക്യരും അവരുടെ നേരെ വന്നു. മക്കളെ, എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. ഈ പ്രതികൂലം വന്നത് മൂന്ന് സൈസിലാ. ആരൊക്കെ വന്നേ? പുരോഹിതന്മാരും, പുരോഹിതൻ, ദേവാലയത്തിലെ പടനായകനും. ദേവാലയത്തിലെ പടനായകന്മാർ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ സാരമില്ല, അത് സ്വാഭാവികമാണ്. അടുത്ത ആരാ? സദൂക്യരും. ആദ്യം ആരെയാ വായിച്ചേ? പുരോഹിതന്മാരും. എവർക്ക് അദ്ദേഹത്തിന്റെ അസുഖമാണെന്ന് എനിക്ക് മനസ്സിലാകത്തെ. ഈ നമ്മളെ ഉപദ്രവിക്കാനേ ഈ സദൂക്യരും പടനായകന്മാരും വന്നു എന്ന് പറഞ്ഞ പാസ്റ്റർ നമുക്ക് ഒക്കെ സ്വാഭാവികം. ഈ പുരോഹിതന്മാർക്ക് എന്തോത്തിൻ്റെ അസുഖം? ഇവർ നമ്മുടെ പുറകെ നടക്കുന്ന പ്രശ്നം അന്ന് മുതലേ ഉണ്ട്. ഇത് കുറേ സൈസ്. അമേൻ, ഹല്ലേലൂയ. അതവിടെ നിൽക്കട്ടെ. അമേൻ. അടി തുടങ്ങി. കർത്താവ് എന്താ ചെയ്തത്? അടിക്കുന്നവർക്ക് തിരിച്ചടിച്ചോ? ഇല്ല. 4:33 വായിക്കും മക്കളെ. 4:33 അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ. ഒന്ന് നിർത്തണേ, എന്താ ശക്തിയാ? മഹാശക്തി. ഒന്നാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് പറഞ്ഞേ? പറഞ്ഞില്ല. ശക്തി. അടി തുടങ്ങിയപ്പോ അത് എന്താക്കി? മഹാശക്തി. ആമേ. പരിശുദ്ധാത്മാവ് വന്നപ്പോ ശക്തി ഉള്ളായിരുന്നു, അടി തുടങ്ങിയപ്പോ അത് മഹാശക്തി ആക്കി. വാ, മഹാശക്തിയോടെ. മഹാശക്തിയോടെ കർത്താവായ യേശുവിന്റെ പുനരുദ്ധാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. അടുത്ത വയ്ക്കും. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. തുടങ്ങിയപ്പോ കൃപയുള്ളായിരുന്നു, അടി തുടങ്ങിയപ്പോ അത് എന്തോ ആക്കി മാറ്റി? ധാരാളമാക്കി മാറ്റി. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ദൈവത്തെ സ്തുതിച്ചാട്ടെ. എൻ്റെ കൂടെ നിൽക്ക്. ഒന്നാമത്തെയായ വാക്തത്വം സ്തോത്രം പറ. രണ്ടാമത്തെയായ അഭിഷേകം ഇറങ്ങി, സ്തോത്രം പറ. മൂന്നാമത്തെയായ അത്ഭുതം തുടങ്ങി, സ്തോത്രം പറ. നാലാമത്തെയായ അടി തുടങ്ങി, സ്തോത്രം പറ. അഞ്ചാമത്തെയായത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭയ്ക്കകത്ത് കയറിയവൻ ദശാംശം കട്ടെടുക്കുന്നു. അറിയാതെ പോലും കൈപൊക്കല്ല്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭയ്ക്കകത്ത് കയറിയവൻ എന്തോ ചെയ്തു? ദശാംശം. ഇപ്പോൾ ഒരു പുതിയ ഉപദേശം ഇറങ്ങിയിട്ടുണ്ട്, കൃപ എന്ന് പറഞ്ഞാൽ. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കൃപയിലാണ്. അതുകൊണ്ട് എന്ത് കാണിച്ചാലും അപ്പൻ ക്ഷമിക്കും, മനസ്സിലിരിക്കത്തുള്ളൂ, കുഴിച്ചിടും. അഞ്ചാം അധ്യായത്തിൽ സ്ഥലം വിറ്റേച്ച് കള്ളം പറഞ്ഞവനെ കൃപ, മക്കളിങ്ങ് പാ എന്ന് പറഞ്ഞിട്ട് നെറ്റിക്ക് ഉമ്മയൊന്നും അല്ല കൊടുത്തത്. മനസ്സിലാകുന്നുണ്ടോ? സുവിശേഷം എന്ന് പറഞ്ഞാൽ ആദ്യം ലോഹ്യം, ആദ്യം ലോഹ്യം, ഒക്കുന്നില്ലെങ്കിൽ ലേഹ്യം. അത് കഴിഞ്ഞിട്ട് അതിൽ നിൽക്കുന്നില്ലെങ്കിൽ എണ്ണ, കുഴമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. തിരുമ തടവ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞാണ് കിഴി, ചൂട് മണൽ. ഒന്നും ഒത്തില്ലെങ്കിൽ ലാസ്റ്റാണ് കുഴി. അനന്യാസിനെ സഫീറയ്ക്ക് എന്തോ കുത്തി. എല്ലാം കഴിഞ്ഞിട്ടാണ് ആസൂത്രം. അമ്മേ, ഒരു കാര്യം പറയാം. കല്ലും പുല്ലും നെല്ലും ഒക്കെ ഉള്ള ചുരിദാർ ദശാംശം കൊടുക്കാതെ മേടിച്ചാൽ തേപ്പ് പൊട്ടിയെ പറ്റിപ്പോവും. ഇങ്ങനെ തൂങ്ങിക്കിടക്കും, ഇങ്ങനെ തേപ്പ് പൊട്ടി പൊക്കി പിടിക്കും. ലേലിയ. അതുകൊണ്ട് കർത്താവിൻ്റെ പൈസ കൊണ്ട് വാൻകൂസൻ, പീറ്റർ ഇംഗ്ലണ്ട് ഓട്ടോ, മൊത്തം ഓട്ടോയായിരിക്കും. ഇതൊന്നും എടുക്കരുത്. പോയിച്ചല്ലോ. ലേലിയ. അപ്പോൾ ഒന്നാമത്തെയായ വാക്തത്വം, രണ്ടാമത്തെയത്തിൽ തീയിറങ്ങി, മൂന്നാമത്തെയത്തിൽ അത്ഭുതം, നാലാമത്തേത് അടി തുടങ്ങി, അഞ്ചാമത്തെയത്തിൽ അകത്ത് പ്രതികൂലം, ആറിൽ സ്റ്റെഫാനോസ് ഇറങ്ങി. ആറിൽ ആരിറങ്ങി? സ്റ്റെഫാനോസ് ഇറങ്ങി. സഭയ്ക്ക് പ്രതികൂലം തുടങ്ങിയപ്പോൾ കമ്മിറ്റി കൂടിയിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോയതല്ല, പകരം അഭിഷക്തന്മാർ സഭയിൽ എഴുന്നേറ്റു. സഭയുടെ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ സ്വർഗത്തിലെ തമ്പുരാൻ രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടല്ല സഭയെ പണിയിച്ചത്, അപ്പോസ്തലന്മാർ. ജ്ഞാനമുള്ള, ആത്മാവുള്ള, സാക്ഷ്യമുള്ള, അത്ഭുതങ്ങളാൽ, അടയാളങ്ങളാൽ, വീര്യപ്രവർത്തികളാൽ വചനത്തെ ഉറപ്പിക്കുന്ന അപ്പോസ്തലന്മാരെ ഇറക്കി സഭയെ
എത്ര പേർക്ക് സന്തോഷമുണ്ട്? എത്ര പേർക്ക് സന്തോഷമുണ്ട്? എത്ര പേർക്ക് സന്തോഷമുണ്ട്? കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ. ആറാം അധ്യായത്തിൽ ആരിറങ്ങി? എൻ്റെ കൂടെ നിൽക്കുക, പ്രസംഗം മറക്കരുത്. ആറാം അധ്യായത്തിൽ ആരിറങ്ങി? സ്തേഫാനോസ് ഇറങ്ങി. സഭയ്ക്കകത്ത് സ്തേഫാനോസ് ഇറങ്ങിയപ്പോൾ അപ്പുറത്ത് തർസോസുകാരെ ശൗലിനെ ഇറക്കി. ആരിറക്കി? ശൗലിനെ ഇറക്കി എന്ന് പറഞ്ഞാൽ ബ്രസീൽ ഫുട്ബോൾ ടീം നെയ്മറെ ഇറക്കിയപ്പോൾ, അമേൻ, അർജന്റീന മെസ്സിയെ ഇറക്കി എന്ന് പറയുന്ന പോലെ ഇപ്പുറത്ത് ആരിറങ്ങി? ശൗലിറങ്ങി. അപ്പുറത്ത് ആരുണ്ട്? സ്തേഫാനോസ്. രണ്ടുപേര് സൂപ്പർ. കർത്താവ് സ്വർഗത്തിൽ നിന്ന് കുനിഞ്ഞു നോക്കി കളി എങ്ങനെ ഉണ്ടെന്ന്. കളി നോക്കിയപ്പോൾ ശൗലിൻ്റെ കളി സൂപ്പർ. ശൗലിൻ്റെ കളി സൂപ്പർ കളി. അമ്മേ, ദൈവം അങ്ങനെ. നമ്മൾ 12 മണിക്ക് പോസ്റ്റർ ഒട്ടിക്കുന്നു നമ്മുടെ കൺവെൻഷൻ്റെ. 1 മണിക്ക് സുവിശേഷ വിരോധികൾ വന്ന് കീറുന്നു. അപ്പോൾ ഉറക്കളയ്ക്കാൻ മെടിക്കാൻ ഒട്ടിച്ചവനാണോ കീറിയവനാണോ? കീറിയവൻ. അവനെ കർത്താവ് നോക്കി വെക്കും. അടുത്ത കൺവെൻഷൻ അവനെ കൊണ്ട് ഒട്ടിപ്പിക്കും. കാരണം നമ്മൾ 12 വരെ ഉറങ്ങാതിരിക്കത്തുള്ളൂ. അവൻ 1 മണി വരെ ഇരിക്കാൻ കഴിവുള്ളവനാണ്. പിടി കിട്ടിയോ? തമ്പുരാൻ ഇതെല്ലാം നോക്കി വെക്കുന്ന തമ്പുരാനാണ്. മനസ്സിലായോ? അല്ലേലൂയ. ആമേൻ, ആമേൻ. വളരെ തമ്പുരാൻ നോക്കി വെച്ചു. നോക്കിയപ്പോൾ, കളി നോക്കിയപ്പോൾ, സ്തേഫാനോസ് പ്രസംഗിച്ചപ്പോൾ അവനിട്ട് കല്ലെറിയുന്നവരുടെ വസ്ത്രം ആര് സൂക്ഷിക്കുന്നു? ശൗല് സൂക്ഷിക്കുന്നു. സ്തേഫാനോസിന് കല്ലെറിഞ്ഞു കൊന്നു. സൂപ്പർ കളി ശൗലിൻ്റെ. ഗബ്രിയേലും മിക്കായേലും കർത്താവിനോട് പറഞ്ഞു, അവനാൾ മുറ്റ, അവനാൾ ഭയങ്കരനാ, തട്ടിയക്കെട്ടെന്ന് ചോദിച്ചു. കർത്താവ് പറഞ്ഞു, വേണ്ട, നല്ല കളിയാ. എന്ത് ചെയ്യണം? 9-ാം അധ്യായത്തിൽ അവൻ നമ്മുടെ കോർട്ടിൽ കളിക്കണം ക്യാപ്റ്റനായിട്ട്. ഇന്ത്യ മഹാരാജ്യത്തെ വമ്പൻ കളിക്കാരന്മാർ നമ്മുടെ കളത്തിൽ കളിക്കാൻ പോവാ. ഫസ്റ്ററെ മന്ത്രിമാർ, IAS ഓഫീസർമാർ, പോലീസ് അധികാരികൾ, സുവിശേഷത്തിന് വിരോധമായി നിയമം കൊണ്ടുവരുന്ന പല വമ്പന്മാരും വരുന്ന നാളുകളിൽ ദൈവസഭയ്ക്കകത്ത് ഇന്ത്യയിൽ പ്രസംഗകരായി പുറത്തു വരാൻ പോകുന്നുവെന്ന് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറഞ്ഞാൽ എൻ്റെ കൂടെ ആമേൻ പറയാൻ എത്ര പേരുണ്ട്? ഇന്ത്യയിലെ വമ്പന്മാർ സുവിശേഷത്തിന് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന അനേകരെ തമ്പുരാൻ ദൈവസഭയുടെ കളിക്കളത്തിൽ എൻ്റെ കർത്താവ് കൊണ്ടുവരാൻ പോകുന്നതിനാൽ സ്തോത്രം. ഇതൊരു പ്രവചനമായി, ഇതൊരു പ്രവചനമായി, ഇതൊരു പ്രവചനമായി സംഭവിക്കട്ടെ. ആമേൻ. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ പോവാ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ. ആമേൻ. 7-ാം അധ്യായത്തിൽ അവർ ആരെ കൊന്നു? പറ, നിങ്ങളെൻ്റെ കൂടെ നിൽക്കേ. സ്തേഫാനോസിനെ കൊന്നു. 8-ൽ മന്ത്രിയെ പൊക്കി. അപ്പോസ്തലപദ്ധതി 8-ൽ ആരെ പൊക്കി? നിങ്ങൾ പുസ്തകം വായിക്കുന്നില്ല. ഇപ്പം വായിക്കാതെ കോപ്പിയടിയൊക്കെ പത്തി വെച്ച് നിർത്തിയല്ലേ നമ്മൾ. അമേൻ. 8-ൽ ആരെ പൊക്കി? 8-ൽ ആരെ പൊക്കി? മന്ത്രിയെ പൊക്കി. എത്യോപ്യക്കാരൻ, അമേൻ, ഷണ്ണൻ മന്ത്രിയെ പൊക്കി. 9-ൽ ശൗലിനെ പൊക്കി. 10-ൽ കൊർനല്യോസിനെ പൊക്കി. 11-ൽ ബർണബാസിനെ പൊക്കി. 12-ൽ ഹേരോദാവിനെ തട്ടി. അമേൻ. പരിശുദ്ധാത്മ പൊക്കേണ്ടതിനെ മുഴുവൻ പൊക്കിയിരിക്കും, തട്ടേണ്ടതിനെ മുഴുവൻ തട്ടിയിരിക്കും. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ലെന്ന് എൻ്റെ കർത്താവാണ് പറഞ്ഞതെങ്കിൽ സഭ പണിയുന്നത് പരിശുദ്ധാത്മാവാ. സന്തോഷത്തോടെ, സന്തോഷത്തോടെ.